രാമ രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ. ഹരേ രാമ രാമ ഹരേ ഹരേ. കൃഷ്ണ മാതാജി ഹരേ കൃഷ്ണ. പ്രണാമം, എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി, എല്ലാവർക്കും പ്രണാമം. അപ്പൊ നമുക്ക് ഇന്ന് ആദ്യം പ്രാർത്ഥനയിലേക്ക് കടക്കാം. ഹരേ കൃഷ്ണ, എല്ലാവർക്കും പ്രണാമം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദിരയേത് നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭാഗവതേ ഉത്തമ ശ്ലോകേ ഭക്തി ഭവതി. നൈഷ്ടകീ മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരി യത്കൃപതമഹം വന്ദേ പരമാനന്ദമാധവം. ശ്രീഗുരുദീനതാരിണം ശ്രീചൈതന്യമീശ്വരം വജ്ഞാനതിമിരാന്ധ്യസ്യ ജ്ഞാനാഞ്ജലശലാകയാ ചക്ഷുർമിലിതം യേന തസ്മൈ ശ്രീഗുരുവേ നമഃ. ശ്രീചൈതന്യം മനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം തദാതി സ്വഭാന്തികം. വന്ദേഹം ശ്രീഗുരു ശ്രീയുതപദകമലം ശ്രീഗുരും വൈഷ്ണവാംശ. ശ്രീരൂപം സാഗരജാതം സഹന രഘുനാഥാനിതം തം സജീവം സാദേവം സാവധൂതം പരിജനസഹിതം കൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഹന ലളിത ശ്രീവിശാഖാനിം താം ച. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാന്ത രാധാകാന്ത നമസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചാകൽപതരൂപേച്ഛ കൃപാ സിന്ധിഭ്യേവ ച പതിനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിന്നിധി നാമിനേ. നമസ്തേ സാരസ്വദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ പ്രഭാത് കി ജയ. ഗുരുദേവ് കി ജയ. അനന്ത കോടി വൈഷ്ണവ ഭക്തർക്ക് ജയ്. ഹരേ കൃഷ്ണ, എല്ലാവർക്കും പ്രണാമം. അപ്പൊ നമുക്കിന്ന് ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ പ്രഭു. ഹരേ കൃഷ്ണ. നമുക്ക് ഇന്ന് അധ്യായം 6 ക്വസ്റ്റ്യൻ ആൻസർ ആദ്യം നോക്കാം. ക്വസ്റ്റ്യൻ ആൻസർ കഴിഞ്ഞിട്ടില്ലല്ലോ. ആരെയും നോട്ട് ചെയ്തവരുണ്ടോ ക്വസ്റ്റ്യൻ ആൻസർ ഒക്കെ? ഞാൻ നോട്ട് ചെയ്തിട്ടുണ്ട്, വേണച്ച ഞാൻ വായിക്കാം. ശരി പ്രഭു, ഓക്കെ. സെക്കൻഡ് ഞാനൊന്ന് എടുത്തോട്ടെ ക്വസ്റ്റ്യൻസ്. അപ്പൊ അതൊരു കാര്യം. അപ്പൊ പ്രഭു വായിക്കുമ്പോ എല്ലാവരും നോട്ട് ചെയ്യാം. അത് എന്തെങ്കിലും കറക്ഷൻ ഉണ്ടെങ്കിൽ ഞാൻ പറയാം, അല്ലെങ്കിൽ പിന്നെ ലാസ്റ്റ് ചോദിക്കുക കറക്ഷൻസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ. അപ്പൊ നമുക്ക് കൂടുതൽ ഡിസ്റ്റർബ് ആവില്ല. അതിനു വേണ്ടിയാ എല്ലാവരും കൂടെ സംസാരിക്കുമ്പോൾ ഒരു ഡിസ്റ്റർബൻസ് അവോയ്ഡ് ചെയ്യാൻ വേണ്ടിയാ. ഓക്കെ, വായിക്കട്ടെ പ്രഭുജി? ശരി പ്രഭു. ഹരേ കൃഷ്ണ. ആരാണ് സന്യാസി? ആദ്യത്തെ ക്വസ്റ്റ്യൻ. ആദ്യത്തെ ക്വസ്റ്റ്യൻ, ആരാണ് സന്യാസി? ഓക്കെ.
കർമ്മത്തിന്റെ ഫലത്തിൽ ആസക്തിയില്ലാതെ ധാർമ്മിക സാധ്യത എന്ന നിലയിൽ കർമ്മം ചെയ്യുന്ന ആളാണ് സന്യാസി. ഹരേ കൃഷ്ണ. അപ്പൊ ഫസ്റ്റ് ശ്ലോകത്തിൽ തന്നെ അതുണ്ട് അല്ലെ, കർമ്മത്തിന്റെ ഫലത്തിൽ ആസക്തി ഇല്ലാതെ ധാർമ്മിക ബാധ്യത എന്ന നിലയിൽ കർമ്മം ചെയ്യുന്ന ആളാണ് സന്യാസി. കർമ്മം ചെയ്യുന്നുണ്ട്, അത് ധാർമ്മികമായിട്ടുള്ള ഉത്തരവാദിത്തം, അതിലൊരു ആസക്തി ഉണ്ടാവില്ല. അങ്ങനത്തെ ഒരു വ്യക്തിനെയാണ് ശരിക്കും സന്യാസി എന്ന് പറയുന്നത്. ഓക്കെ, അടുത്തത് ഇത് നോട്ട് ചെയ്ത് എല്ലാവരും എഴുതാത്തവരുണ്ടെങ്കിൽ എഴുതിയിരിക്കും. ഞാൻ 10 ശ്ലോകിൽ പോയാൽ മതിട്ടോ പ്രഭു, അല്ലെങ്കിൽ ചിലർക്ക് ഡൗട്ടും കാര്യങ്ങളും ഉണ്ടാവും. കർമ്മത്തിന്റെ ഫലത്തിൽ ആസക്തി ഇല്ലാതെ ധാർമ്മിക ബാധ്യത എന്ന നിലയിൽ കർമ്മം ചെയ്യുന്ന ആളാണ് സന്യാസി. ആരാണ് സന്യാസി എന്നതിന്റെ ഉത്തരം ആദ്യത്തെ ശ്ലോകത്തിൽ തന്നെ ഉണ്ട് അത്. ഓക്കെ, രണ്ടാമത്തത് എന്താണ് യോഗം? പറയട്ടെ? പറഞ്ഞോളൂ. യോഗം എന്നാൽ പരമപുരുഷനുമായുള്ള ബന്ധം സ്ഥാപിക്കുക എന്നതാണ്. ഓക്കെ, അപ്പൊ യോഗം എന്ന് പറഞ്ഞത് യോഗം എന്ന് കഴിഞ്ഞാൽ പരമപുരുഷനായിട്ട് ബന്ധം സ്ഥാപിക്കുക എന്നതാണ്. ഓക്കെ, അടുത്തത് പറയട്ടെ? പറഞ്ഞോളൂ. എങ്ങനെയുള്ളവർക്ക് ഒരിക്കലും യോഗിയാകാൻ കഴിയില്ല. ഇന്ദ്രിയ സുഖങ്ങളിലുള്ള തൃഷ്ണ ഉപേക്ഷിക്കാതെ ആർക്കും യോഗിയാകാൻ കഴിയില്ല. ഇന്ദ്രിയങ്ങളെ ആയ തൃഷ്ണ, ഇന്ദ്രിയങ്ങളിലുള്ള ആസക്തി അതുള്ളിടത്തോളം കാലം ഒരു വ്യക്തിക്ക് യോഗിയാവാൻ കഴിയില്ല. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഭഗവാനായിട്ട് കണക്ഷൻ കിട്ടില്ല. ഇന്ദ്രിയാസക്തിയിൽ മാറിക്കഴിഞ്ഞാല് പരിപൂർണമായ ഭക്തിയിലേക്ക് നമുക്ക് കടക്കാൻ കഴിയുള്ളൂ എന്നാണ് പറയുന്നത്. ഓക്കെ, ഇപ്പൊ ഇന്ദ്രിയങ്ങൾ ആസക്തി ഇല്ലാത്തവർക്ക്, ഇന്ദ്രിയ ആസക്തി ഉള്ളവർക്ക് യോഗിയാവാൻ കഴിയില്ല. ഓക്കെ, അടുത്തത് യോഗാരൂഢൻ എന്നാൽ ആരാണ്? യോഗാരൂഢൻ. ഓക്കെ, ആരാ? വായിക്കട്ടെ? വായിച്ചോളൂ. ഭൗതിക തൃഷ്ണകളെ എല്ലാം ത്യജിച്ച് ഇന്ദ്രിയ സുഖങ്ങൾക്ക് വേണ്ടിയോ ഫലമുദ്ദേശിച്ചോ യാതൊന്നും പ്രവർത്തിക്കാത്ത ആളെയാണ് യോഗാരൂഢൻ എന്ന് പറയുന്നത്. അത് 4ാമത്തെ ശ്ലോകത്തിലുണ്ട് അല്ലെ. ഭൗതിക തൃഷ്ണകളെല്ലാം ത്യജിച്ച് ഇന്ദ്രിയ സുഖങ്ങൾക്ക് വേണ്ടിയോ ഫലമുദ്ദേശിച്ചോ യാതൊന്നും പ്രവർത്തിക്കാത്ത ആളെയാണ് യോഗാരൂഢൻ എന്ന് പറയാം. എല്ലാതും വേണ്ടാന്ന് വെക്കാം, ഇന്ദ്രിയങ്ങളായാലും ഭൗതിക സുഖങ്ങളൊക്കെ വേണ്ടാന്ന് വെച്ച് അങ്ങനെ പ്രവർത്തിക്കുന്ന ഒരാളെയാണ് യോഗാരൂഢൻ എന്ന് പറയുന്നത്. ഓക്കെ, അടുത്തത് ബദ്ധനായ ആത്മാവിന്റെ ഉറ്റമിത്രവും ശത്രുവും എന്താണ്? വായിക്കട്ടെ? വായിച്ചോളൂ. തന്റെ മനസ്സാണ് ബന്ധുവും ശത്രുവും. ഞാൻ എഴുതിയിട്ടുള്ളതാണ്. ബന്ധുവും ശത്രുവും. അതെ, ആത്മാവ് തന്റെ മനസ്സെത്ര ബന്ധു അത് തന്നെയാണ് ശത്രുവും. ബന്ധു ശത്രുവും നമ്മുടെ എന്താണ് മനസ്സ് തന്നെയാണ്. അടുത്ത് വായിക്കട്ടെ? വായിച്ചോളൂ പ്രഭു. മനസ്സിനെ കീഴടക്കേണ്ട മനോഭാവം ഏത് രീതിയിലായിരിക്കും? തണുപ്പും ചൂടും സുഖവും ദുഃഖവും മാനവും അപമാനവും എല്ലാം ഒന്നുപോലെയാണ് മനസ്സിലെ കീഴടക്കേണ്ട മനോഭാവം. പരമാത്മാവിനെ പ്രാപിച്ചു കഴിഞ്ഞു അങ്ങനെയുള്ള തണുപ്പും സുഖവും ദുഃഖവും മാനവും അപമാനവും എല്ലാം ഒരുപോലെ തന്നെ. 7ാമത്തെ ശ്ലോകത്തിലുണ്ട് അത്. മനസ്സിനെ കീഴടക്കാൻ ശാന്തി നേടുകയാൽ പരമാത്മാവിനെ പ്രാപിച്ചു കഴിഞ്ഞു. അങ്ങനെയുള്ള ആൾക്ക് തണുപ്പും ചൂടും സുഖവും ദുഃഖവും മാനവും അപമാനവും ഒക്കെ ഒരേപോലെയാണ്. മനസ്സിനെ കീഴടക്കുക എന്നുള്ള ചോദ്യം. അപ്പൊ കറക്റ്റ് പറയുമ്പോ ആൾക്ക് തണുപ്പും ചൂടും സുഖം ദുഃഖം ഒക്കെ മാനവും അപമാനവും ഒക്കെ ഒരേപോലെ ആയി. 3 കാര്യം: തണുപ്പ്, ചൂട്, സുഖം, ദുഃഖം, മാനപമാനം, ഇതൊക്കെ ഒരേപോലെ ആയിട്ട് തോന്നുന്നു പറയും. അതാണ് മനസ്സിനെ കീഴടക്കിയാലുള്ള ഗുണം. അല്ലെങ്കിൽ മനസ്സിനെ കീഴടക്കുമ്പോ നമുക്ക് ഈ ഗുണങ്ങളൊക്കെ ലഭിക്കും. ഓക്കെ, അടുത്തത് പരിപൂർണത എന്നാൽ എന്താണ് അർത്ഥമാക്കുന്നത്? ഈ ദ്വന്ദ്ങ്ങളിൽ നിന്ന് മുക്തനായ എന്ന് പറഞ്ഞ പോരെ? ദ്വന്ദ്ങ്ങളിൽ നിന്ന് മുക്തനായ കറക്റ്റ് ഇത് ആൻസറും മാതാജി. മറ്റേത് ദ്വന്ദ്ങ്ങൾ എന്ന് പറയുമ്പോ ഭൗതിക പ്രകൃതി നിന്ന് മുക്തനാണ്. അത് ഇൻഡയറക്റ്റ് ആയിട്ട് കറക്റ്റ് ആണ്. പക്ഷെ ഡയറക്റ്റ് എന്ന് പറയുമ്പോൾ നമുക്ക് ഡയറക്റ്റ് ശ്ലോകത്തിൽ തന്നെ ഉണ്ട്. തണുപ്പും ചൂടും സുഖവും ദുഃഖവും മാനവും അപമാനവും എല്ലാം ഒന്ന് തന്നെ. ആ വ്യക്തിയാണ് ശരിക്കും ആ മനോഭാവം. അടുത്ത് വായിക്കട്ടെ? അടുത്ത് വായിച്ചോളൂ. പരിപൂർണത എന്നാൽ എന്താണ് അർത്ഥമാക്കുന്നത്? ഭൗതിക ജീവിതത്തിൽ നിന്നും വിമുക്തി നേടുന്നതാണ് പരിപൂർണത. ഭൗതിക ജീവിതത്തിൽ നിന്ന് വിമുക്തി നേടുന്നതാണ് പരിപൂർണത. ഓക്കെ, അപ്പൊ എത്തിക്കുള്ള പ്രത്യേകതയും പറയുന്നുണ്ടല്ലോ. അത് ചോദിച്ചിട്ടില്ലല്ലോ. പിന്നീടാണ് ചോദിച്ചു നോക്കിയറിയില്ല.
അതായത് അത് ആ വ്യക്തി പരിപൂർണ എന്ന് പറയുമ്പോൾ അതിൽ യാതൊന്നും ആസക്തി ഇല്ലാതെയും അതേസമയം കൃഷ്ണനുമായി ബന്ധമുള്ള ഏതിനെയും സ്വീകരിച്ചുകൊണ്ട് ഉത്തമ സ്ഥിതി കൈവരിച്ച ഒരാളെ മമത ബന്ധങ്ങൾ അതിക്രമിച്ചിരിക്കുന്നു. അങ്ങനെ വരുമ്പോഴാണ്, അതായത് പരിപൂർണത എന്ന് പറയുമ്പോൾ എന്താണ്, ശരിക്കും ഭഗവാനായിട്ട് കണക്ഷൻ ഉണ്ടായിരിക്കണം. ഇങ്ങനെ എഴുതിയിട്ടുണ്ട്, കൃഷ്ണാവബോധമാർന്ന ഭക്തൻ തനിക്കായിട്ട് എന്തെങ്കിലും ഒന്നും ആഗ്രഹിക്കാറില്ല. കൃഷ്ണാവബോധം ആവശ്യമായ സ്വീകരിക്കാനും അനുയോജ്യമായതെല്ലാം ത്യജിക്കണം അയാൾക്ക് കഴിയും. ഇന്ദ്രിയാതീതനാകിയാൽ എപ്പോഴും ഭൗതിക വിഷയങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു മാറി നിൽക്കും. ഹരേ. അപ്പൊ അതില് പരിപൂർണത എന്ന് വരുമ്പോ അതിലെന്താണ്, ഭഗവാനായിട്ടുള്ള ബന്ധം ഉണ്ടായിരിക്കണം, എന്നാലേ പരിപൂർണതയിലേക്ക് എത്തുള്ളൂ. അപ്പൊ യാതൊന്നും ആസക്തി, കണ്ണടച്ചാലും കണ്ടുറന്നാലും ഭഗവാനെ കാണണം അങ്ങനത്തെ രീതിയില്. ഓക്കെ. എപ്പോഴും കൃഷ്ണനിൽ മനസ്സുറപ്പിക്കുകയും കൃഷ്ണനെ പറ്റി ചിന്തിക്കുകയും നിമിഷ നേരം പോലും മറക്കാതെ പോവുകയും ചെയ്യുന്ന മനസ്സ് ഏകാഗ്രമാകുന്നു. ഇതാണ്. അതില് അതൊക്കെ ശരിയാണ്, അതും പോയിന്റ് കറക്റ്റാണ്. പക്ഷെ ജനറൽ ആയിട്ട് പറയുമ്പോ നമ്മൾ ആ ഒരു പോയിന്റ് മാത്രം എടുത്ത് പറയുമ്പോ കൃഷ്ണനുമായിട്ടുള്ള ഇത് കൂടുതൽ ആൻസർ ഇതിനോട്ടും കറക്റ്റ് ആയിട്ട് വരുന്നത് യാതൊന്നും ആസക്തി ഇല്ലാതെയും, അതായത് ഭൗതികതയിൽ നിന്ന് വിട്ട് അല്ലെ, അതേസമയം കൃഷ്ണനുമായിട്ടുള്ള ബന്ധത്തെ ഏത് വിദ്യേനയും സ്വീകരിക്കുക. ഭഗവാന്റെ കാര്യങ്ങൾ എപ്പോഴും അത് ഏത് വഴിയാണെങ്കിലും ഭഗവാനെ സ്വീകരിക്കുക. 2, ഭൗതികമായിട്ട് യാതൊരു ബന്ധമില്ലാതിരിക്കുക. ആ ഒരു അവസ്ഥയാണ് ശരിക്കും പരിപൂർണ അവസ്ഥ എന്ന് പറയുന്നത്. പ്രഭുജി, ഇങ്ങനെ മതിയാവോ? പരമസത്യത്തെ കുറിച്ച് പൂർണ്ണമായി അറിഞ്ഞതാണ് പരിപൂർണത. പരമസത്യത്തെ അത് ഇൻഡയറക്റ്റ് വേയിൽ കറക്റ്റ് ആണ്. കാരണം അത് കറക്റ്റ് പറയുമ്പോൾ ഈ ഒരു പോയിന്റ് എഴുതിയാൽ മതി. അതായത് ഒന്നിലും ആസക്തി ഇല്ലാതിരിക്കുക അവസ്ഥ, അത് യാതൊന്നും ആസക്തി ഇല്ലാതെയും. അത് അപ്പൊ പറഞ്ഞ പോയിന്റ്സുകളൊക്കെ പാർഷ്യലി ശരിയാണ്, അത് തെറ്റുന്നല്ല. പക്ഷെ കുറച്ചും കൂടെ ഒന്നും പറയുമ്പോൾ 2 പോയിന്റ് വരണം. 1 ഭൗതികയിൽ ആസക്തി ഇല്ലാതിരിക്കുക, 2 പരമപുരുഷനായിട്ടുള്ള ബന്ധം, അത് ഏത് വിധേനയും നമ്മൾ സ്വീകരിക്കാം. ആ ഒരു അവസ്ഥയാണ് ശരിക്കും പരിപൂർണത എന്ന് പറയുന്നത്. അടുത്ത് വായിക്കണോ? അടുത്ത് വായിക്കട്ടെ. അത് വായിച്ചോളൂ. കലിയുഗത്തിൽ മോക്ഷത്തിനായുള്ള ഏക മാർഗം എന്താണ്? ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കുക. അങ്ങനെ ഒരു ശ്ലോകം തന്നെയില്ല. എന്റെ ഒരു നമ്മള് ഹരേ കൃഷ്ണ മന്ത്രം ജപിക്കാന്ന് പറയുമ്പോ ഓർമ്മയുണ്ടോ? യോഗപരിശീലനം ചെയ്യുക, മനസ്സിനെയും ഇന്ദ്രിയങ്ങളെയും നിയന്ത്രിച്ച് ഏകാഗ്രത ചിന്തകനാകുക, പുണ്യക്ഷേത്രങ്ങൾ ദർശിക്കുക. അതല്ല, കറക്റ്റ് ആൻസർ എന്ന് പറയുമ്പോൾ നമ്മൾ എന്താണ്, കലിയുഗത്തിലുള്ള മോക്ഷമാർഗത്തിന്റെ ഏക മാർഗം നാമോച്ചാരണം. അതായത് അതില് അതന്നെ ആൻസർ. ഹരേർനാമ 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 നാമൈ കേവലം കലേ നാസ്തൈവ അല്ലെങ്കിൽ അതില് അതിന്റെ അർത്ഥം എഴുതണമെങ്കിൽ കലഹത്തിന്റെയും കാപഢ്യത്തിന്റെയും ഇക്കാലത്ത് ഹരിയുടെ നാമോച്ചാരണം മാത്രമാണ് മോക്ഷത്തിന്റെ ഒരേ ഒരു മാർഗം. മറ്റൊരു വഴിയുമില്ല, മറ്റൊരു വഴിയില്ല, മറ്റൊരു വഴിയുമില്ല തന്നെ. ഇത് തന്നെയാണ് ഭാഗവതത്തിന്റെ ലാസ്റ്റ് ശ്ലോകവും ഇത് തന്നെയാണ്. ഇതെന്ന് പറഞ്ഞാൽ ഇതിപ്പോ ബൃഹന്നാരായണ ഉപനിഷത്തിൽ നിന്നുള്ളതാണ് ഈ ശ്ലോകം പറഞ്ഞിട്ടുള്ളത്. ആ ശ്ലോകത്തിൽ ഇത് പറയുന്നുണ്ട്. ശരിക്കും ഭാഗവതത്തിന്റെ ലാസ്റ്റ് ശ്ലോകം ഇൻഡയറക്റ്റ് ആയിട്ട് ഇത് തന്നെയാണ് പറഞ്ഞത്. അതായത് ഭഗവാന്റെ നാമം ജപിക്കാൻ, സങ്കീർത്തനം ചെയ്യണം, ഭഗവാന്റെ നാമം ജപിക്കാൻ തന്നെയാണ് അതിൽ പറയുന്നത്. കലഹത്തിന്റെയും കാപഢ്യത്തിന്റെയുമായ ഇക്കാലത്തെ ഹരിയുടെ നാമോച്ചാരണം മാത്രമാണ് മോക്ഷത്തിന്റെ ഒരേ ഒരു മാർഗം. അത് നിങ്ങള് ഭാഗവതം ക്ലാസ് കേൾക്കുമ്പോൾ അതില് 10ാമത്തെ ശ്ലോകം ഉണ്ട്. ആദ്യത്തെ അധ്യായത്തിൽ 10 തോന്നുന്നു. അതിൽ ക്ലിയർ കട്ട് കലിയുഗത്തിനെ പറ്റി ഇങ്ങനെ വർണ്ണിക്കുന്നുണ്ട്. 10ാമത്തെ ശ്ലോകം തന്നെ ഭാഗവതത്തിലെ 10ാമത്തെ ആദ്യത്തെ ഭാഗവതം 1ാം സ്കന്ധം ആദ്യത്തെ 1ാം സ്കന്ധം ആദ്യ അധ്യായത്തില് 10ാമത്തെ ശ്ലോകത്തിൽ പ്രായണ അല്പായുഷു സദ്യ കലാസ്മിൻ യുഗേജന മന്ദ സുമന്ദമതയോ മന്ദഭാഗ്യ വിബുദ്രത എന്ന് പറഞ്ഞിട്ടുണ്ട്. അല്ലയോ ശ്രേഷ്ഠ പണ്ഡിത, കലി പ്രബലമായി അയോഗ്യ യുഗത്തിൽ മനുഷ്യൻ അല്പായുസുക്കളാണ്. അവ വഴക്കാളികളും മടിയന്മാരും തെറ്റായ വഴിയിൽ നയിക്കപ്പെട്ടവരും നിർഭാഗ്യന്മാരും സർവോപരി സദാ ആകുലവരുമാകുന്നു. ഇത് ഭാഗവതത്തില് 1ാം സ്കന്ധത്തില് 1ാം അധ്യായത്തില് 10ാം ശ്ലോകമാണ്.
അപ്പൊ അതില് കലിയുഗത്തിന്റെ പ്രശ്നത്തിനെ പറ്റി പറയുന്നുണ്ട്. അതിന്റെ ഉത്തരമാണ് ശരിക്കും ബൃഹത്നാരായണ ഉപനിഷത്തിൽ പറയുന്നത്. ഹരിഹർനാമ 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 കേവല കലേ നാസ്തൈവ ഗതിരന്യത. അതായത് ഈ കലിയുഗത്തില് ഈ ഒരു വഴി മാത്രമേ ഉള്ളൂ, ഭഗവാന്റെ നാമോച്ചാരണം അല്ലാതെ വേറൊരു വഴിയുമില്ല എന്ന് 3 പ്രാവശ്യം പറയണാണ്. അപ്പൊ ഇതിന്റെ ഭാഗവതത്തിൽ തന്നെ ലാസ്റ്റ് പറഞ്ഞു വരുന്നതും അത് തന്നെയാണ്. കാരണം ഭഗവാന്റെ നാമം ജപിക്കാൻ തന്നെയാണ്. ഓക്കെ, അപ്പൊ ഇത് ക്ലിയർ ആയില്ലേ? കലിയുഗത്തിന്റെ അത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. അത് ഞാൻ 2-3 പ്രാവശ്യം പറഞ്ഞത്. ഒരു കലിയുഗത്തിൽ മോക്ഷത്തിനുള്ള ഏക മാർഗം എഴുതിയാ ഹരിനാമകീർത്തനം ഹരിനാമകീർത്തനം എഴുതിയാലും മതി. ഹരിനാമകീർത്തനത്തിൽ അത് നമ്മളെ ഭഗവത്ഗീതയില് 336 പേജ്, അതായത് 6-ാമത്തെ അധ്യായത്തില് 12-ാമത്തെ ശ്ലോകത്തിന്റെ അർത്ഥമായിട്ടുണ്ട് താഴെ ഭാഗം. ശരിക്കും അതന്നെ 336-ാമത്തെ പേജ് നമ്പറിലുണ്ട്. സ്ലൈഡിൽ വന്നില്ല എന്ന് മാത്രമേ ഉള്ളത്. നമുക്കറിയാവുന്ന കാര്യമാണ്. കലിയുഗത്തിലെ മോക്ഷത്തിനുള്ള ഏക മാർഗം എന്ന് പറഞ്ഞത് എന്തൊരു നാമജപമാണ്. അതാണ് എന്റെ ആൻസർ. അപ്പൊ കുറച്ചും കൂടെ ഡീറ്റെയിൽ ആയിട്ട് പറയുമ്പോ ആ ശ്ലോകം പറഞ്ഞാന്ന് മാത്രമേ ഉള്ളൂ. ഹരിഹർനാമ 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 കേവലം കലൈ നാസ്തൈവ ഗതിരന്യത എന്ന് പറയുന്നു. അതായത് വേറൊരു വഴിയുമില്ല മറ്റൊരു വഴിയുമില്ല എന്ന് ഇങ്ങനെ പറയാണ്. അത്തരം റിപ്പീറ്റ് ചെയ്ത് പറഞ്ഞു ബൃഹത്നാരായണ ഉപനിഷത്തില്. ഭാഗവതത്തില് കലിയുഗത്തിന്റെ പ്രത്യേകതകൾ പറഞ്ഞിട്ട് ലാസ്റ്റ്, അത് 1-ാം അധ്യായത്തില് കലിയുഗം എന്താണെന്ന് പറഞ്ഞിട്ട് ലാസ്റ്റ് സംഘത്തില്, ലാസ്റ്റ് 12-ാം സ്കന്ധത്തില് ലാസ്റ്റ് ശ്ലോകത്തില് അതും പറയുന്നുണ്ട്. നാമം ജപിക്കണം. അവിടെ വെച്ച് നിർത്താണ്. ലാസ്റ്റ് ഇത്രയും പറഞ്ഞിട്ട് നിർത്തണം. ഭാഗവതത്തിന് എല്ലാതും കഴിഞ്ഞിട്ട് ലാസ്റ്റ് കൊണ്ടുവരുന്ന പോയിന്റ് ഭഗവാന്റെ നാമം ജപിക്കാണ്. ഓക്കെ, അടുത്തത് എഴുതിയില്ല എല്ലാരും? അടുത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെയുള്ളവർക്ക് യോഗിയാകാൻ കഴിയില്ല എന്നാണ് ഭഗവാൻ പറയുന്നത്. വായിക്കട്ടെ. വളരെ കുറച്ചു മാത്രം ഭക്ഷിക്കുന്നവർക്കും ഏറെ കൂടുതൽ ഭക്ഷിക്കുന്നവർക്കും ഉറക്കമില്ലാത്തവർക്കും വേണ്ടതിലേറെ ഉറങ്ങുന്നവർക്കും യോഗിയാകാൻ കഴിയില്ല. ശ്ലോകം തന്നെയുണ്ട് അല്ലെ? ശ്ലോകം 16-ാമത്തെ ശ്ലോകം. 16-ാമത്തെ ശ്ലോകത്തില് അല്ലെ? വളരെ കുറച്ച് മാത്രം ഭക്ഷിക്കുന്നവർക്കും ഏറെ ഭക്ഷിക്കുന്നവർക്കും ഉറക്കമില്ലാത്തവർക്കും വേണ്ടതിലേറെ ഉറങ്ങുന്നവർക്കും യോഗ്യമാവാൻ കഴിയില്ല. അപ്പൊ സിമ്പിൾ ആയിട്ട് പറഞ്ഞ ഒരു സിംപ്ലിസിറ്റി നമ്മളേക്ക് കൊണ്ടുവന്നാലേ നമുക്ക് ഭക്തിയിലേക്ക് ഉയരാൻ കഴിയുള്ളൂ എന്ന് പറയുന്നത് ചുരുക്കി പറഞ്ഞു. ഓക്കെ, അടുത്തത് എന്താ? അടുത്ത സമാധി എന്നാൽ എന്താണ്? ഒരു സെക്കൻഡ് മാതാജി എഴുതിക്കോട്ടെ, ഒരു സെക്കൻഡ്. എഴുതിയില്ലേ? ഞാൻ അടുത്ത് വായിച്ചോളൂ ബ്രോ. സമാധി എന്നാൽ എന്താണ്? മനസ്സ് പരിപൂർണാവസ്ഥയിൽ എത്തുന്നതിനെയാണ് സമാധി എന്ന് പറയുന്നത്. ഞാൻ എഴുതിയിട്ടുള്ളതാണ്. കുറച്ചും കൂടെ അതിൽ ക്ലിയർ ആയിട്ട് എഴുതിയിട്ടുണ്ട്. അതീന്ദ്രിയമായ മനസ്സുകൊണ്ടും ബുദ്ധി കൊണ്ടും പരമാത്മാവിനെ സാക്ഷാത്കരിക്കുക, ഇതാണ് സമാധി എന്ന അവസ്ഥ. മനസ്സ് യോഗാനുഷ്ഠാനം മൂലം ഭൗതികങ്ങളായ മനോവൃത്തികളിൽ നിന്നും തികച്ചും പിന്മാറി പരിപൂർണാവസ്ഥയിൽ എത്തുന്നതിനെ സമാധി എന്ന് പറയുന്നു. ഒന്ന് പറയോ സർ പ്രഭുജി? അതീന്ദ്രമായ മനസ്സുകൊണ്ടും ബുദ്ധി കൊണ്ടും പരമാത്മാവിനെ സാക്ഷാത്കരിക്കുക എന്നതാണ് സമാധി എന്ന പദം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പൊ മാതാജി പറഞ്ഞതും കുഴപ്പമില്ല, അതുമായ ലൈനിലേക്കാണ് വരുന്നത്. ഇത് 346-ാമത്തെ പേജിൽ ക്ലിയർ കട്ട് ചെയ്തിട്ടുണ്ട്. അതീന്ദ്രമായ മനസ്സുകൊണ്ടും ബുദ്ധി കൊണ്ടും പരമാത്മാവിനെ സാക്ഷാത്കരിക്കുക. അതീന്ദ്രമായ മനസ്സുകൊണ്ടും ബുദ്ധി കൊണ്ടും പരമാത്മാവിനെ സാക്ഷാത്കരിക്കുക, അതിനെയാണ് സമാധി എന്ന് പറയുന്നത്. പരമാത്മാവിനെ സാക്ഷാത്കരിക്കുക.
അപ്പൊ ഈ മനസ്സ് പരിപൂർണാവസ്ഥയിൽ എത്തുന്ന അതിനെയാണ് സമാധി എന്ന് പറയാൻ തെറ്റാണോ? അല്ല, അല്ലെ? ഇല്ല, മനസ്സ് പരിപൂർണ അവസ്ഥ എന്ന് പറയുമ്പോള് തെറ്റല്ല അത്. പക്ഷെ കുറച്ചും കൂടെ ക്ലിയർ ആകുമ്പോള് മനസ്സും ബുദ്ധിയും പരമാത്മാവിന് നമുക്കറിയാം, നമ്മൾ ആ സീക്വൻസ് പഠിക്കുമ്പോൾ നമുക്കറിയാലോ, ആദ്യ ഇന്ദ്രിയങ്ങള്, പിന്നെ മനസ്സ്, ബുദ്ധി, ജീവാത്മാവ് അല്ലെ. അപ്പൊ ആ ജീവാത്മാവിനെ നമ്മൾ എന്താണ് ബുദ്ധി ഉപയോഗിച്ചിട്ട് നമ്മൾ പരമാത്മാവിന് സാക്ഷാത്കരിക്കണം. അതിനു വേണ്ടി മനസ്സും ഇന്ദ്രിയങ്ങളും ക്ലിയർ ചെയ്യണം. എന്നാലേ നമുക്ക് ബുദ്ധിനെ പരിശുദ്ധീകരിച്ച് കൊണ്ടുവരാൻ പറ്റുള്ളൂ. എന്നിട്ട് ആ ബുദ്ധി ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ആത്മാവിനെ നമ്മൾ എന്ത് ചെയ്യുന്നത്, പരമാത്മാവിനെ സാക്ഷാത്കരിക്കുന്നത്. അതാണ് ആ ബുദ്ധി കൊണ്ടുള്ള ഒരു വേദി ചേർത്തിട്ടുള്ളത്. അപ്പൊ അതില്ലെങ്കിലും വലിയ പ്രശ്നമുള്ളതല്ല, പക്ഷെ ഇത് ഉണ്ടായ കുറച്ചുകൂടെ നല്ലത്. ഓക്കെ, അടുത്തത് വായിച്ചോളൂ. എഴുതിയില്ലേ? പരിപൂർണതയുടെ മാനദണ്ഡം എന്താണ്? അത് റിപ്പീറ്റ് ചെയ്തിട്ടുണ്ട് ക്വസ്റ്റ്യൻസ്. സെയിം ക്വസ്റ്റ്യൻ അതിന് മുന്നേ പറഞ്ഞത് തന്നെയാണ്. അത് നമ്മൾ പറഞ്ഞില്ലേ? അത് ക്വസ്റ്റ്യൻ ഏതാ പറഞ്ഞത്? പരിപൂർണതയുടെ മാനദണ്ഡം ആദ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലത്. പരിപൂർണത എന്താണ് പ്രഭുജി? മാനദണ്ഡാണ് അല്ലേ? ഓക്കെ, പറഞ്ഞോളൂ. യോഗാനുഷ്ഠാനം മൂലം വായിക്കട്ടെ? വായിച്ചോളൂ. യോഗാനുഷ്ഠാനം മൂലം ഭൗതിക മനോവൃത്തികളിൽ നിന്നും തികച്ചും പിന്മാറി നിർമ്മലമായ മനസ്സുകൊണ്ട് സ്വാത്മാവിനെ സാക്ഷാത്കരിച്ച് ആത്മാവിൽ ആനന്ദം കൊള്ളുവാനുള്ള കഴിവാണ് പരിപൂർണത. ഭക്തിയോഗം എന്നാണ് ഇന്നലെ അതിന്റെ മാനദണ്ഡം പ്രഭുജി പറഞ്ഞത്. അത് ഞാൻ ഷോർട്ട് കട്ട് ആയിട്ട് പറഞ്ഞാണ്. പ്രഭു കുറച്ചുകൂടി ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. ഓക്കെ, ഒന്നുകൂടെ പറയണം, അതിന്റെ ആൻസർ പറയണം. പ്രഭു ഒന്ന് പറഞ്ഞു, ഒന്ന് റിപ്പീറ്റ് ചെയ്തോ. ഒന്ന് എഴുതിക്കോട്ടെ. യോഗാനുഷ്ഠാനം മൂലം ഭൗതിക മനോവൃത്തികളിൽ നിന്നും തികച്ചും പിന്മാറി നിർമ്മല മനസ്സുകൊണ്ട് സ്വന്തം ആത്മാവിനെ സാക്ഷാത്കരിച്ച് ആത്മാവിൽ ആനന്ദം കൊള്ളാനുള്ള സ്വന്തം ആത്മാവിനെ സാക്ഷാത്കരിച്ച് ആത്മാവിൽ ആനന്ദം കൊള്ളാനുള്ള കഴിവാണ് പരിപൂർണത. പ്രഭുജി, പരിപൂർണത എന്നാൽ എന്താണ് അർത്ഥമാക്കുന്നത് എന്നൊരു ക്വസ്റ്റ്യൻ ഉണ്ടല്ലോ, അതിനും ഈ ആൻസർ എഴുതാൻ പറ്റുമോ? നമ്മളത് പറഞ്ഞില്ലേ? അത് നമ്മൾ പറഞ്ഞു കഴിഞ്ഞാല് ആദ്യത്തെ വന്നാല് നാലാമത്തെ ചോദ്യം ആയിരുന്നില്ല അത്? ആറാമത്തെ ചോദ്യമായിരുന്നു. ഒന്നിലും ആസക്തി ഇല്ലാത്ത അവസ്ഥ, പരപുരുഷനുമായുള്ള ബന്ധവും. അത് നമ്മൾ പറഞ്ഞത് തന്നെ ആൻസർ എഴുതിക്കോ. രണ്ടായിട്ട് തന്നെ എഴുതിക്കോ. അത് മാനദണ്ഡം ചെറിയ വേരിയേഷൻസ് ഉള്ളൂ. അതൊക്കെ അപ്പൊ അത്രയും ഇതായിട്ട് എഴുതുന്നില്ല. പക്ഷെ പോയിന്റ് എഴുതുമ്പോ അതേപോലത്തെ കറക്റ്റ് ആയിട്ടാണ് എഴുതിക്കോ. എക്സാമിന് വരുമ്പോ നിങ്ങൾ ചെറിയ അങ്ങോട്ടും ഇങ്ങോട്ടും വേരിയേഷൻ ഉണ്ടായാലും കുഴപ്പമില്ല. പക്ഷെ നമ്മൾ പഠിക്കുമ്പോ രണ്ടായിട്ട് പഠിച്ചോ. ശരി, ഓക്കെ. അടുത്ത് വായിക്കട്ടെ? ഓക്കെ, അടുത്ത വായിച്ചോളൂ. ഇന്ദ്രിയങ്ങളുടെയും മനസ്സിനെയും നിയന്ത്രിക്കാനുള്ള ഏത് പദ്ധതിയെ കുറിച്ചാണ് ഈ അധ്യായത്തിൽ പറയുന്നത് എന്നാണ് ചോദ്യം. അതെനിക്കൊരു ചെറിയ സംശയം ഉണ്ടായി. ഗോസ്വാമിയെയും ഗോദാസിനെ കുറിച്ചാണോ പറയുന്നത് എന്ന് എനിക്കത് വ്യക്തമായില്ല. യോഗയെ പറ്റിയല്ലേ അത്? യോഗ പദ്ധതി എന്ന് പറഞ്ഞു. യോഗ പദ്ധതി ക്ലിയർ ആയിട്ട് പറഞ്ഞിരിക്കുക. അഷ്ടാംഗയോഗം. അഷ്ടാംഗയോഗത്തിനെ കുറിച്ച് അഷ്ടാംഗയോഗമാണ് യഥാനയോഗത്തിൽ വരുന്നത്. അഷ്ടാംഗയോഗ പദ്ധതിയെ കുറിച്ച് മതിയെ പറയാം. അഷ്ടാംഗയോഗ പദ്ധതിയെ കുറിച്ചാണ് പറയുന്നത് പറഞ്ഞത്.
പരമപുരുഷനുമായി ബന്ധം സ്ഥാപിക്കുന്നത്. അടുത്ത് വായിക്കട്ടെ പ്രഭുജി. പ്രഭു. പരമപുരുഷനുമായി ബന്ധം സ്ഥാപിക്കുന്നതിന് എന്ത് പറയുന്നു? ബ്രഹ്മ സംസ്പർശം എന്ന് പറയുന്നു. ഞാൻ സിമ്പിൾ ആയിട്ട് എഴുതിയിട്ടില്ല. ആത്മസാക്ഷാത്കാരം എന്ന് പറയുന്നത് അല്ല, ബ്രഹ്മസ്പർശന ആത്മസാക്ഷാത്കാരാണ് ഞാൻ എഴുതിയത്. ബ്രഹ്മസംസ്പർശം എന്ന് പറയുന്നു. ബന്ധം സ്ഥാപിക്കുന്നത് എന്ത് പറയുന്നു ആൻസർ യോഗ ആണോ? അല്ല, പരമപുരുഷനുമായി ബന്ധം സ്ഥാപിക്കുന്നതിന് ആത്മസാക്ഷാത്കാരം എന്ന് പറയുന്നു. ഓക്കെ, രണ്ടാമത്തെ അതിനൊന്നും കൂടെ പറയുമ്പോ അത് നമ്മള് യോഗ അതിൽ കൂടെ വരും. യോഗ പറഞ്ഞത് ഇൻഡയറക്റ്റ് അത് തന്നെയാണ്. ആൻസർ പറയുമോ? പരപുരുഷനായിട്ട് ബന്ധം സ്ഥാപിക്കുന്നതിന് എന്ത് പറയുന്നു? യോഗയാണ്. യോഗ എന്ന് പറഞ്ഞാലും ബ്രഹ്മസാക്ഷാത്കാരം എന്ന് പറഞ്ഞാലും കറക്റ്റാ. മനസ്സിലായി? കറക്റ്റ് ആൻസർ യോഗ എന്ന് എഴുതിയാൽ മതി. പരപുരുഷനായിട്ട് ബന്ധം സ്ഥാപിക്കുന്ന എന്ത് പറയും? യോഗ. നമ്മളെ കർമ്മയോഗം, ഭക്തിയോഗം, ജ്ഞാനയോഗം, ഇതൊക്കെ യോഗം എന്നുള്ളൊരു വേർഡ്. അതെ, അതിന് അതിന്റെ കറക്റ്റ് ആൻസർ. അപ്പൊ പ്രഭുജി ബ്രഹ്മ സംസ്പർശം എന്ന് പറയുന്നത് തെറ്റാണോ? തെറ്റല്ല, പക്ഷെ കുറച്ചും കൂടെ നല്ല ആൻസർ യോഗം എന്ന് പറഞ്ഞാൽ. ബ്രഹ്മം എന്ന് പറഞ്ഞു വരുമ്പോ തന്നെ ഭഗവാനായി കഴിഞ്ഞല്ലോ. മനസ്സിലായില്ലേ? അത് തെറ്റെന്ന് പറയാൻ പറ്റില്ല. പക്ഷെ നമ്മൾ ജനറൽ ഇതിൽ പറയുമ്പോ യോഗം എന്ന് പറഞ്ഞാൽ മതി. ബന്ധം സ്ഥാപിക്കുന്നതാണല്ലോ. അപ്പൊ ബ്രഹ്മ ഇതല്ലോ. ബ്രഹ്മ സ്ഥാപിക്കുന്നത്, അതായത് യോഗ എന്ന് പറഞ്ഞെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭഗവാനായിട്ട് കണക്ഷൻ അല്ലേ? അപ്പൊ അത് ഡയറക്റ്റായിട്ട് രണ്ടും ഒന്നായി മാറിയത്. ബ്രഹ്മസ്പർശായാലും യോഗയാണെങ്കിലും ഭഗവാനായിട്ട് കണക്ട് ചെയ്യണ എന്ത് വേർഡ് എഴുതിയാലും കറക്റ്റാ. അതെ, മൂന്നെണ്ണാണ്: ജ്ഞാനയോഗം, ധ്യാനയോഗം, ഭക്തിയോഗം. അതിന് പറഞ്ഞ അങ്ങനെ നമ്മൾ എഴുതേണ്ട ആവശ്യമില്ല. അപ്പൊ യോഗം എന്ന് എഴുതിയാൽ മതി. അല്ലെങ്കിൽ ജ്ഞാനയോഗ ആയാലും ഭക്തിയോഗ ആയാലും എല്ലാതായാലും പരമപുരുഷനായിട്ട് ബന്ധം സ്ഥാപിക്കാനുള്ളതാണ്. അതിൽ ഏറ്റവും ഉന്നതമായിട്ടുള്ളതാണ് ഭക്തിയോഗം. അത് ചോദിക്കുന്നില്ലല്ലോ. പരമപുരുഷനായിട്ട് ബന്ധം സ്ഥാപിക്കാന്ന് മാത്രം ചോദിക്കുന്നുള്ളൂ. അപ്പൊ അങ്ങനെ എഴുതാലോ, യോഗങ്ങളാകുന്നു പരമപുരുഷനുമായി ബന്ധം സ്ഥാപിക്കാനുള്ള യോഗം എന്ന് മാത്രം എഴുതിയാൽ മതി. ഓക്കെ, ശരി. ഓക്കെ, അടുത്ത് അതായത് ചോദിച്ച ചോദ്യം തന്നെയാണ് യോഗ. റിപ്പീറ്റ് ആയിട്ടുണ്ട്, അത് കുഴപ്പമില്ല, അതറിയാലോ. അപ്പൊ 13ാമത്തെ ചോദ്യം നിന്ന് യോഗാരൂഢൻ അല്ലേ? തീഷ്ണങ്ങളെല്ലാം ത്യജിച്ച് ഇന്ദ്രിയ സുഖങ്ങൾക്ക് വേണ്ടി എല്ലാം ഉദ്ദേശിക്കുകയോ യാതൊന്നും പ്രവർത്തിക്കാതെ അയാളെ യോഗാരൂഢൻ എന്ന് പറയുന്നു. അത് 6ാമത്തെ ക്വസ്റ്റ്യൻ ഓൾറെഡി കഴിഞ്ഞതല്ലേ? അത് കഴിഞ്ഞതാണ്. അത് 13ഉം 14ഉം അങ്ങനെ തന്നെയാണ്. അതും കഴിഞ്ഞതാണ്. 14 റിപ്പീറ്റഡ് ആണ്. അപ്പൊ 15 പറയട്ടെ? 15 പറഞ്ഞോളൂ. ഒരു തികഞ്ഞ ഭക്തന്റെ ലക്ഷണങ്ങൾ എന്തെല്ലാം? ആദ്യമായി തന്റെ മനസ്സിനെ ശ്രീകൃഷ്ണ ഭഗവാന്റെ പാതാരവിന്ദങ്ങളിൽ ഉറപ്പിക്കുക, അവിടുത്തെ ദിവ്യ ഗുണങ്ങളെ പുകഴ്ത്തുക, ഭഗവത് ക്ഷേത്ര ശുചീകരണം നടത്തുക, കഥകൾ ശ്രവിക്കുക, ദിവ്യ സ്വരൂപത്തെ ദർശിക്കുക, ഭക്തന്മാർക്ക് വേണ്ടി സേവകൾ ചെയ്യുക. ഇത്ര ഞാൻ എഴുതിയിട്ടുണ്ട്. യഥാർത്ഥ ഭക്തൻ സർവ്വജീവികളിലും ഭഗവാനെ കാണുന്നു. അയാൾ സർവ്വജീവികളെയും ഭഗവാനിൽ കാണുന്നതുകൊണ്ട് കണ്ടുകൊണ്ട് ആത്മസാക്ഷാത്കാരം നേടുന്നു. ആത്മസാക്ഷാത്കാരം സിദ്ധിച്ച് ഇയാൾ പരമപുരുഷനെ ഭഗവാന് എവിടെയും കാണുന്നു. അങ്ങനെ എഴുതിയിരിക്കുന്നു. ഭഗവാന്റെ പാതാരവിന്ദങ്ങളിൽ ഉറപ്പിച്ച് ദിവ്യ ഗുണങ്ങളെ പുകഴ്ത്താനായി തന്റെ വാക്കുകളും ഉപയോഗിച്ച് ഭഗവത് ക്ഷേത്ര ശുചീകരണത്തിനായി കൈകളും കർണങ്ങൾ കൃഷ്ണ ഭഗവാന്റെ കഥാശ്രവണത്തിലും കണ്ണുകൾ ദിവ്യമായ ഭഗവത് സ്വരൂപത്തെ ദർശിക്കുവാനും ശരീരം ഭക്തന്മാരെ സ്പർശിക്കുവാനും ഗണോന്ദ്രിയം ഭഗവാൻ അർപ്പിച്ച താമര പൂക്കളുടെ സൗന്ദര്യത്തിലും നാവ് തൃക്കാലക്കൽ അർപ്പിക്കപ്പെട്ട തുളസി ദളങ്ങളുടെ ആസ്വാദനത്തിലും കാലുകൾ ഭഗവത് ക്ഷേത്രങ്ങളിലേക്കുള്ള തീർത്ഥയാത്രയിലും ശിരസ് തിരുമുമ്പിൽ പ്രണയിക്കുന്നതിനും വിലാസങ്ങൾ അവിടുത്തെ ആജ്ഞകൾ നിറവേറ്റുന്നതിനുമാണ്. അത് ശരിയാണോ? ശരിക്കും ശരി, അതാണ് ശരിക്കും അതിന്റെ എന്താണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അത്
ലക്ഷണം ഭക്തന്റെ ലക്ഷണത്തിന് ഒരു ഉദാഹരണം തന്നെ പറയുന്നത് ഭക്തൻ ആരായിട്ടാണ് അത് പറയുന്നത്? അംബരീഷ് മഹാരാജാവിന്റെ അല്ലേ? അംബരീഷ് മഹാരാജാവ്. അംബരീഷ് മഹാരാജൻ ഒരു ഭക്തനാണ് അല്ലെ? ആ ഭക്തന്റെ ലക്ഷണങ്ങളാണ് പറഞ്ഞത് അല്ലെ? അപ്പൊ ബാക്കിയുള്ള തെറ്റെന്നല്ല പറയുന്നത്, ബാക്കിയുള്ളത് കുറെ പോയിന്റ്സ് ഉണ്ട്. അങ്ങനത്തെ ഉള്ള വ്യക്തിക്ക് ഇതൊക്കെ സംഭവിക്കും അല്ലെ? എല്ലാ ജീവജാലങ്ങളും ഭഗവാനെ കാണാൻ പറ്റും, ഇതൊക്കെ സംഭവിക്കും. അപ്പൊ കുറച്ചും കൂടെ കറക്റ്റ് ആയിട്ട് ആൻസർ നമ്മളിപ്പോ പറഞ്ഞതാ. അത് തന്നെയാണ് പ്രഭുജി ഞാനും എഴുതിയിട്ടുള്ളത്, തന്നെയാണ് ഞാൻ വായിച്ചത്. ശരി, അപ്പൊ അതാണ് എഴുതേണ്ടത്. പക്ഷെ അത് എന്റെ ഇതിൽ ഞാൻ എഴുതിയെന്ന് മാത്രമേ ഉള്ളൂ. ആദ്യമായി തന്റെ മനസ്സിനെ ശ്രീകൃഷ്ണ ഭഗവാന്റെ പാതാരവിന്ദങ്ങളിൽ അവിടുത്തെ ദിവ്യഗുണങ്ങളെ പുകഴ്ത്തുക. ഞാൻ എന്റേതായിട്ടുള്ള ഒരു ഇതിൽ അതിനെ എഴുതി. അത് കുഴപ്പമില്ല. അതാണ് കറക്റ്റ് ആൻസർ അതിന്റെ കേട്ടോ. ആൻസർ പറയുവോ? ഒന്നും കൂടി വായിച്ചു തരുമോ? പ്രഭു ഒന്ന് വായിച്ചോളൂ. ഞാൻ വായിക്കണോ? വായിച്ചോളൂ. ആദ്യമായി തന്റെ മനസ്സിനെ ശ്രീകൃഷ്ണ ഭഗവാന്റെ പാതാരവിന്ദങ്ങളിൽ ഉറപ്പിക്കുക. ശ്ലോകം നമ്പർ ഒന്ന് പറഞ്ഞു. 15 ശ്ലോകം. എത്രാമത്തെ? ചോദ്യം 15. അവിടുത്തെ ദിവ്യ ഗുണങ്ങളെ പുകഴ്ത്തി പറയുക. ശ്ലോകം 18. ഓക്കെ മാതാജി. പറയട്ടെ അടുത്ത്. ഭഗവത് ക്ഷേത്രത്തിൽ ശുചീകരണം നടത്തുക. കഥകൾ ശ്രവിക്കുക. എന്താണ്? കഥകൾ ശ്രവിക്കുക. കഥകൾ. കണ്ണുകൾ കൊണ്ട് ദിവ്യമായ ഭഗവത് സ്വരൂപത്തെ ദർശിക്കുക. പ്രഭു കർണങ്ങൾ കൊണ്ട് കഥകൾ ശ്രവിക്കുക എന്നല്ലേ? പക്ഷെ കഥകൾ ശ്രവിക്കുക എന്നത് കർണങ്ങൾക്ക് തന്നെയല്ലേ? കൊണ്ട് ഭക്തന്മാർക്ക് വേണ്ടി എല്ലാവിധ സേവകളും ചെയ്തു കൊടുക്കുക. പോരെ പ്രഭുജി? ഇത്ര പോരെ? ഇനി എന്തെങ്കിലും വേണോ? മതി അത്ര മതി. പ്രഭുജി ഇത് ഏത് ക്വസ്റ്റ്യന്റെ ആൻസറാ? 15. നെറ്റ് പോയിട്ട് വന്നിട്ടുള്ളൂ, ഒന്നും കേട്ടില്ല. ഭക്തന്റെ ലക്ഷണങ്ങള്. ഭക്തന്റെ ലക്ഷണങ്ങള് 15-ാമത്തെയോ? 15-ാമത്തെ. നെറ്റ് പോയി, കാത്തിരിക്കായിരുന്നു നെറ്റ് വരാൻ. ഇതാണ് അല്ലേ? വളരെ കുറച്ച് മാത്രം. അല്ല, 15 ഒരു തികഞ്ഞ ഭക്തന്റെ ലക്ഷണങ്ങൾ എന്തെല്ലാം എന്നാ പറയുന്നത്. 15-ാമത്തെ കിട്ടി. മഹാരാജന്റെ ഭക്തനാണെന്ന് പറയുന്നത്. അംബരീഷ് മഹാരാജാവിന്റെ അറിയാലോ, അംബരീഷ മഹാരാജന്റെ കഥ അതിനോട് ബന്ധപ്പെടുത്തിട്ട്. അപ്പൊ അംബരീഷ മഹാരാജ് ഭക്തനാണ് അല്ലെ? അപ്പൊ അംബരീഷ മഹാരാജന്റെ ലക്ഷണങ്ങളാണ് ശരിക്കും പറയുന്നത്. അതായത് കണ്ണുകള് ഭഗവാനെ ദർശിക്കാനും, അതുപോലെ കർണം, അതായത് ചെവി നമ്മൾ ഭഗവാന്റെ കഥകൾ കേൾക്കാനും, അങ്ങനത്തെ ഉള്ള 5-10 പോയിന്റ്സ് ഉണ്ടല്ലോ. പ്രഭു പറഞ്ഞു എഴുതിയില്ലേ? അത് പ്രഭു പറഞ്ഞില്ല? ക്ലിയർ ആയില്ലേ? സംശയം ഉണ്ട് ആരെങ്കിലും? പ്രഭുജി ഇത് തികഞ്ഞ ഭക്തന്റെ ലക്ഷണങ്ങളാണോ? ഇത് വളരെ കുറച്ച് അല്ലല്ലോ. ഇത് യോഗിയാവാൻ കഴിയില്ല എന്നുള്ളതല്ലേ?
അല്ല ഇത് ഭക്തന്റെ ലക്ഷണങ്ങൾ, ഒരു ഭക്തന്റെ ലക്ഷണങ്ങളാണ് പറഞ്ഞത്. ഇപ്പൊ നമ്പർ പക്ഷെ ഇതില് വേണ്ടതിലേറെ ഉറങ്ങുന്നവർക്ക് യോഗിയാവാൻ കഴിയില്ല എന്നാണല്ലോ പറയണേ. ഏത് ഇതില് വളരെ കുറച്ച് മാത്രം ഭക്ഷിക്കുന്നവർക്കും ഏറെ ഭക്ഷിക്കുന്നവർക്കും അത് വേറെ ചോദ്യം, അത് വേറെ ചോദ്യം. 14-ാമത്തെ ചോദ്യം, 15-ാമത്തെ ചോദ്യം. അതന്നെ ഞാൻ കുറെ നേരമായിട്ട് ചോദിക്കണേ. ഇത് 14-ാമത്തെ ചോദ്യം എന്ന് പറഞ്ഞാൽ നമ്മൾ റിപ്പീറ്റ്, അത് 14-ാമത്തെ ചോദ്യം 14-ാമത്തെ ചോദ്യം റിപ്പീറ്റ് ആയാണല്ല, അതാരോണ്ടാണ് പറയാഞ്ഞത്. കർമ്മത്തിൽ ആസക്തി ഉണ്ടാവാൻ പാടില്ല, എങ്ങനെയുള്ളവർക്ക് യോഗിയാകാൻ പറ്റില്ല എന്നതാണ് ഭഗവാൻ പറയുന്നത്. യോഗിയാകാൻ അതിന്റെ ആൻസർ ആണ് ഇത് അല്ലേ? അല്ല ഒരു സെക്കൻഡ് ഞാൻ പറയാം. 14-ാമത്തെ ആൻസർ ആൾറെഡി നമ്മൾ വേറെ ഒരു ക്വസ്റ്റ്യനിൽ വന്നിട്ടുണ്ട്. അപ്പൊ അതിൽ പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പൊ അതാരോണ്ട് 14-ാമത്തെ സ്കിപ്പ് ചെയ്ത്. 14-ാമത്തെ ക്വസ്റ്റ്യൻ തന്നെ ആവശ്യമില്ല. യോഗിയാവാൻ കഴിയില്ല, അത് വേണ്ടേ? അത് വേണ്ട, അത് ആൾറെഡി നമ്മൾ അതിനെ മുന്നേ പറഞ്ഞു പോയിട്ടുണ്ട്. പറഞ്ഞിട്ടുണ്ട് അത്. അപ്പൊ ഭക്തന്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാ? എങ്ങനെ ഒരു ഭക്തന്റെ ലക്ഷണങ്ങള് അതാണ് ഇപ്പൊ പറഞ്ഞത്. അത് 15-ാമത്തെ ചോദ്യം. ഒരു തികഞ്ഞ ഭക്തന്റെ ലക്ഷണങ്ങൾ എന്തെല്ലാം? അത് കാണാല്ലേ ഇതില്? 18-ാമത്തെ കേട്ടിട്ടുണ്ടല്ലോ ഞാൻ. ആൻസർ ഒന്ന് പറയൂ. ആൻസർ 18-ാമത്തെ ഇതിന്റെ ശ്ലോകത്തിന്റെ ഭാവാർത്ഥത്തിലുണ്ട്. അംബരീഷ് മഹാരാജാവിന്റെ കാര്യങ്ങൾ എഴുതിയാൽ മതി എന്നാ ഗുരുജി പ്രഭുജി പറഞ്ഞു. 18 ഭാവാർത്ഥത്തിലുണ്ട്. പേജ് നമ്പർ നമ്മുടെ ഈ റെക്കോർഡിൽ ഇതിലുണ്ടാവോ? അതിലുണ്ട്, സ്ലൈഡിൽ കിടക്കുന്നുണ്ട്. സ്ലൈഡിൽ ഒരു പ്രാവശ്യം പറഞ്ഞാണ് അംബരീഷ് മഹാരാജാവിന്റെ കഥ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ 16 പ്രത്യാഹാരം. ക്ലാസ് കയറാൻ പറ്റിയില്ലായിരുന്നു ആ ദിവസം. എനിക്കിപ്പോ ഇത്ര 1/2 മണിക്കൂർ. പ്രത്യാഹാരം എന്നാൽ എന്താണ്? ഇതല്ലേ ദൃഢവിശ്വാസം കൊണ്ടും ബുദ്ധി ഉപയോഗിച്ചും പതുക്കെ പതുക്കെ ഇന്ദ്രിയ വിഷയങ്ങളിൽ നിന്ന് വിരമിക്കണം. ഇതിനെ പ്രത്യാഹാരം എന്ന് പറയുന്നു. ഇതല്ലേ? അതെ. അതായത് വിഡ്രോവൽ ഓഫ് സെൻസ്, ഇന്ദ്രിയ വിഷയങ്ങളിൽ നിന്ന് പിന്മാറ്റം. ദൃഢവിശ്വാസം കൊണ്ടും ബുദ്ധി ഉപയോഗിച്ച് പതുക്കെ പതുക്കെ ഇന്ദ്രിയ വിഷയങ്ങളിൽ നിന്ന് വിരമിക്കണം. ഇതിനെ പ്രത്യാഹാരം എന്ന് പറയുന്നു. ഇനി കാറ്റിനേക്കാൾ ഒരു സെക്കൻഡ് മാതാജി ഒന്ന് പറഞ്ഞു പോട്ടെ. അപ്പൊ 16 എന്താ പറഞ്ഞത്? പ്രത്യാഹാരം അല്ലേ? പ്രഭുജി ഇത് ശരിയാണോ? ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുവാനാണ് പ്രത്യാഹാരം എന്ന് അർത്ഥമാക്കുന്നത്. ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാന്ന് പറഞ്ഞാലും അത് മാറ്റാന്ന് പറഞ്ഞാലും ഒക്കെ ഒരു അർത്ഥം തന്നെയാണ്. കുഴപ്പമില്ല. ഇന്ദ്രിയങ്ങളെ വിഡ്രോവൽ ഓഫ് സെൻസ് അല്ലാതും. ഇത് ശരിയാണോ? ദൃഢവിശ്വാസം കൊണ്ടും. അതെ ശരിയാണ് മാതാജി. പറഞ്ഞത് ജയലക്ഷ്മി മാതാജി പറഞ്ഞ കറക്റ്റാ. എന്താ ഒന്ന് പറയാ പ്രഭുജി? അതായത് ഇന്ദ്രിയ വിഷയങ്ങളിൽ നിന്നുള്ള പിന്മാറ്റം. ദൃഢവിശ്വാസം കൊണ്ടും ബുദ്ധി ഉപയോഗിച്ചും പതുക്കെ ഇന്ദ്രിയ വിഷയങ്ങളിൽ നിന്ന് വിരമിക്കുന്നത് പ്രത്യാഹാരം എന്ന് പറയുന്നു. അതെ. പേജ് നമ്പർ എത്ര? അതന്നെ ആൻസർ മാതാജി. പിന്നെ പേജ് നമ്പറിന് ആവശ്യമില്ല. 25-ല്. 25-ല്. ഓക്കെ. പ്രത്യാഹാരം എന്ന് പറയുമ്പോ അത് അഷ്ടാംഗ യോഗത്തിൽ വരുന്നതാണ്. പ്രത്യാഹാരം നമ്മൾ പറഞ്ഞു. പ്രഭു വായിക്കൂ ക്വസ്റ്റ്യൻ. കഴിഞ്ഞില്ലേ? പ്രഭു വായിച്ചോണ്ടിരിക്കാൻ. പ്രഭു വായിച്ചോളൂ. കാറ്റിനേക്കാൾ പിടിച്ചു നിർത്താൻ പ്രയാസമുള്ളത് എന്താണ്? ചഞ്ചലമായ മനസ്സ്. അത് പ്രക്ഷുബ്ധമാണ്, വഴങ്ങാത്തതും ബലമുള്ളതുമാണ്. അതുകൊണ്ട് അതിനെ പിടിച്ചു നിർത്താൻ പറ്റില്ല. ഷോർട്ട് കട്ട് ആയിട്ട് മനസ്സ് അല്ലേ? മനസ്സ് ചഞ്ചലമായ മനസ്സിന് എഴുതിയാൽ മതിയോ? ചഞ്ചലമായിട്ട് മനസ്സെന്ന് എഴുതിയാൽ മതി. മനസ്സെന്ന് എഴുതി കഴിഞ്ഞാലും ശരിയാണ്. മനസ്സ് ചഞ്ചലമാണല്ലോ. ഓക്കെ, എങ്ങനെയായാലും കുഴപ്പമില്ല. അടുത്ത ചോദ്യം. ആസക്തിയായവർക്ക് പരിപൂർണ നേടാൻ സാധിക്കില്ല. പ്രഭു തന്നെ വായിക്കൂ. ഏതായാലും പ്രഭുവല്ലേ തുടങ്ങിയത്. ഹലോ പ്രഭുജി, ഞാൻ അത് എഴുതിയിട്ടില്ല, അവിടെ എത്തിയിട്ടുള്ളൂ ഞാൻ. ഓക്കെ. പിന്നെ ആരാ പറഞ്ഞത്? ആരാ പറഞ്ഞത്? ഇപ്പൊ തന്നെ മാതാജി. ലക്ഷ്മി മാതാജി.
യോഗത്തിന്റെ ഉൽപ്പന്നങ്ങളിൽ ആസക്തരാകുന്നവർക്ക് ഒരിക്കലും പരിപൂർണത നേടാനാവില്ല. യോഗത്തിന്റെ ഉപോൽപ്പന്നങ്ങളിൽ ആസക്തരാകുന്നവർക്ക് ഒരിക്കലും പരിപൂർണത നേടാനാവില്ല. യോഗത്തിന്റെ ഉപോൽപ്പന്നങ്ങളിൽ ഒരു സെക്കൻഡ് ഞാനൊന്ന് മ്യൂട്ട് ചെയ്തോട്ടെ. യോഗത്തിന്റെ ഉപോൽപ്പന്നങ്ങളിൽ ആസക്തിയായവർക്ക് അവർക്ക് യോഗയിൽ പരിപൂർണയിൽ എത്താൻ കഴിയില്ല. അതായത് നമ്മളിപ്പോ യോഗ ചെയ്യുമ്പോൾ പല കാര്യങ്ങളും നമുക്ക് ചെയ്യുമ്പോൾ നമുക്ക് അതിന്റെ ബെനിഫിറ്റ്സുകൾ കിട്ടും ചെറിയ ചെറിയ. അതിൽ നമ്മൾ കുടുങ്ങിക്കഴിഞ്ഞാൽ പരിപൂർണതയിൽ നമുക്ക് എത്തൂല. അതായത് യോഗത്തിന്റെ ഉപോൽപ്പന്നങ്ങളിൽ ആകൃഷ്ടരായവർക്ക് അല്ലെങ്കിൽ ആസക്തി ഉള്ളവർക്ക് പരിപൂർണയിൽ എത്താൻ സാധിക്കില്ല. ആസക്തി ഉള്ളവർക്ക് പരിപൂർണതയിൽ എത്താൻ കഴിയില്ല. യോഗയിൽ ചെയ്യുമ്പോൾ നമ്മൾ പല കാര്യങ്ങളും നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് അതിന്റെ ചില ഗുണങ്ങളൊക്കെ കിട്ടും. അപ്പൊ അതാണ് യോഗ എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ അതിന്റെ അൾട്ടിമേറ്റ് ലക്ഷ്യം നമുക്ക് എത്തൂല. പ്രഭുജി, പൂർണതയുടെ മാനദണ്ഡം എന്താണ്? എനിക്കത് അറിയണില്ല, എഴുതിയിട്ടില്ല. പ്രഭു ഒന്ന് വായിച്ചത് പ്രഭു പത്താമത്തെ ഇന്ദ്രിയ വിഷയങ്ങളെ പരിപൂർണമായി, ബാക്കി അറിയില്ല, ഇന്നലെ അത് ഓടിപ്പോയി കിട്ടിയില്ല. പിന്നെ ഇന്ദ്രിയ വിഷയങ്ങളെ പരിപൂർണമായി, ബാക്കി എന്താ എഴുതിയൊന്ന് വായിച്ചോളൂ. കുറച്ചായിട്ട് പറഞ്ഞാണല്ലേ പോയിന്റ്സുകൾ. പത്താമത്തെ യോഗാനുഷ്ഠാനം മൂലം ഭൗതിക മനോവൃത്തികളിൽ നിന്നും തികച്ചും പിന്മാറി നിർമ്മല മനസ്സ് കൊണ്ട് സ്വന്തം ആത്മാവിനെ സാക്ഷാത്കരിച്ച് ആത്മാവിൽ ആനന്ദം കൊള്ളാനുള്ള കഴിവാണ് പരിപൂർണത. അതല്ല, പൂർണതയുടെ മാനദണ്ഡം 10. അതന്നെയാണ് പരിപൂർണതയുടെ മാനദണ്ഡം. ഇന്നലെ പ്രഭുജി അങ്ങനെയല്ലോ പറഞ്ഞ്. പ്രഭുജി ആസക്തി ഇല്ലാതിരിക്കുക. അത് എത്രാമത്തെ ശ്ലോകത്തിലാന്നൊന്ന് ആൻസർ പറഞ്ഞാൽ മതി, പിന്നെ എഴുതിക്കൊണ്ട്. ഏത് ശ്ലോകം? ചെറുതായിട്ട് എഴുതാൻ പറ്റില്ല അല്ല. ഇന്ദ്രിയങ്ങളിനെ പരിപൂർണമായി, ബാക്കി എന്താ ശ്ലോകം ഏതാ? അത് 10ാം ശ്ലോകത്തിൽ ഇൻഡയറക്റ്റ് ആയിട്ട് അതിൽ വരുന്നുണ്ട്. പരിപൂർണത അർത്ഥമാക്കുന്നതും പരിപൂർണതയുടെ മാനദണ്ഡവും അത് ഇതിനായിട്ട് കണക്റ്റഡ് ആയിട്ടുള്ളതുണ്ട്. 10ാമത്തേതിൽ തന്നെ വരുന്നുണ്ട്. 10ാമത്തേതിൽ വരുന്നുണ്ട്. പ്രഭുജി, ഇന്ദ്രിയങ്ങളുടെയും മനസ്സിനെയും നിയന്ത്രിക്കാൻ ഏത് പദ്ധതിയെ കുറിച്ചാണ് ഈ അധ്യായത്തിൽ പറയുന്നത്? യോഗ സമാധി, അഷ്ടാംഗ യോഗം, അഷ്ടാംഗ യോഗം. ഞാൻ യോഗ എന്ന് വിളിച്ചു. അഷ്ടാംഗ യോഗം അത് ആദ്യത്തെ തന്നെ പറയുന്നുണ്ടല്ലോ, ഫസ്റ്റിൽ തന്നെ അത് ശ്ലോകം സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തന്നെ പറയുന്ന പോലെയുണ്ട്. പിന്നെ പരമപുരുഷനുമായി ബന്ധം സ്ഥാപിക്കുന്നതിനെ എന്തു പറയുന്നു? ഡേഷ് എന്ന് പറയുന്നു. മതജി നോട്ട് ചെയ്തില്ലേ? അപ്പൊ മതജി ലേറ്റ് ആയി അവരൊക്കെ. എനിക്ക് നെറ്റ് കിട്ടിയിട്ടില്ല, ഇപ്പഴേ നെറ്റ് കിട്ടിയുള്ളൂ. അയ്യോ, അതാ എല്ലാവരും ആൻസർ ഒക്കെ കഴിഞ്ഞു. ഞാൻ ഇത്ര നേരം എന്തെങ്കിലും ഓൺ ചെയ്ത് വെച്ചിരിക്കുക, നെറ്റ് വരാണ്ട. ഓക്കെ. അപ്പൊ ഏതാ ഒന്ന് പ്രഭു ഒന്ന് വായിച്ചു കൊടുത്തോളൂ. പ്രഭു ആരാ വായിച്ചുകൊണ്ടിരുന്നത്? ജനാർദ്ദൻ പ്രഭു ഫസ്റ്റ് തൊട്ടൊന്ന് വായിച്ചാൽ വളരെ ഉപകാരം. പെട്ടെന്ന് ഒന്ന് വായിക്കാം. ഞാൻ എഴുതിയിട്ട് ചിലത്. ആരാണ് സന്യാസി? കർമ്മത്തിൽ ആസക്തി ഇല്ലാതെ സാധ്യത എന്ന നിലയിൽ കർമ്മം ചെയ്യുന്ന. ജനാർദ്ദൻ പ്രഭു ഒന്ന് വായിക്കും. അതൊന്ന് ചെക്ക് ചെയ്താൽ. അപ്പൊ ഒന്നും കൂടെ എല്ലാവരും ഒന്ന് ചെക്ക് ചെയ്തോ, വല്ല ഡൗട്ട് ഉണ്ട്? പ്രഭുജി ഒന്ന് വായിച്ചോളൂ. ആരാണ് സന്യാസി? ജനാർദ്ദൻ പ്രഭു ഇല്ലേ? ഹരേഷ്ണ പോയാ? ആരും കാണാനില്ല. കർമ്മത്തിൽ ആസക്തി ഇല്ലാതെ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഒന്ന് വായിക്കൂ പ്രഭുജി. എവിടെ നമുക്ക് വായിക്കണം? ഫസ്റ്റ് തൊട്ടിട്ട് ഒന്ന് ക്ലിയർ ചെയ്യാനാ. ആരാണ് സന്യാസി? കർമ്മത്തിന്റെ ഫലത്തിൽ ആസക്തി ഇല്ലാതെ ധാർമ്മിക സാധ്യത എന്ന നിലയിൽ കർമ്മം ചെയ്യുന്ന ആളാണ് സന്യാസി. എന്താണ് യോഗം? യോഗം എന്നാൽ പരമപുരുഷനുമായി ബന്ധം സ്ഥാപിക്കുക എന്നതാണ്.
എങ്ങനെയുള്ളവർക്ക് യോഗിയാകാൻ കഴിയില്ല? ഒരു ക്വസ്റ്റ്യനും കൂടി അതിൽ വരുന്നുണ്ട്. ഇന്ദ്രിയ സുഖങ്ങളിലുള്ള തൃഷ്ണ ഉപേക്ഷിക്കാതെ ആർക്കും യോഗിയാകാൻ കഴിയില്ല. ഒരു മിനിറ്റ്. ഇന്ദ്രിയ സുഖങ്ങളുടെ തൃഷ്ണ, അതൊക്കെ ക്വസ്റ്റ്യനിൽ തന്നെ ആൻസർ നമ്പർ പറയുന്നുണ്ട്. ഇത് മാത്രം പറഞ്ഞാൽ മതി. ഇന്ദ്രിയ സുഖങ്ങളുടെ തൃഷ്ണ തൃഷ്ണ ഉപേക്ഷിക്കാതെ ആർക്കും യോഗിയാകാൻ കഴിയില്ല. 9 വരെയുള്ള ആൻസർ പറഞ്ഞിട്ടുണ്ട് ക്വസ്റ്റ്യനിൽ തന്നെ. യോഗാരൂഢൻ എന്നാൽ ആരാണ്? ഭൗതിക തൃഷ്ണകളെയെല്ലാം ത്യജിച്ച് ഇന്ദ്രിയ സുഖങ്ങൾക്ക് വേണ്ടിയോ ഉദ്ദേശങ്ങളില്ലാതെ പ്രവർത്തിക്കാത്ത ആളെയാണ് യോഗാരൂഢൻ എന്ന് പറയാം. ബദ്ധനായ ആത്മാവിന്റെ ഉറ്റ മിത്രവും ശത്രുവും എന്താണ്? മനസ്സാണ് ബന്ധുവും ഉറ്റമിത്രവും ശത്രുവും. മനസ്സിനെ കീഴടക്കിയവന്റെ മനോഭാവം ഏത് രീതിയിലായിരിക്കും? തണുപ്പും ചൂടും സുഖവും ദുഃഖവും മാനവും അപമാനവും എല്ലാം ഒരുപോലെയാണ് അദ്ദേഹത്തിന്. അങ്ങനെയാണല്ലേ അത് അതെ. എത്രാമത്തെ? എഴുതിണ്ട്. പരിപൂർണത എന്നാൽ എന്താണ് അർത്ഥമാക്കുന്നത്? ഭൗതിക ജീവിതത്തിൽ നിന്നും വിമുക്തി നേടുന്നതാണ് പരിപൂർണത. ഭഗവാനുമായി ബന്ധം അത് നോക്കി എഴുതിക്കൊണ്ട്. ശരി, ഓക്കെ. അതിൽ തന്നെ ഉണ്ടല്ലോ ആൻസർ. പിന്നെ കലിയുഗത്തിൽ മോക്ഷത്തിന് നാമസങ്കീർത്തനം, അതല്ലേ? നാമസങ്കീർത്തനം അതാണ്. അത് ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. എങ്ങനെയുള്ളവർക്ക് യോഗിയാവാൻ കഴിയില്ല എന്നാണ് അതിന്റെ ആൻസർ. അത് പറഞ്ഞു. സമാധി എന്നാൽ എന്താണ്? അതീന്ദ്രിയ മനസ്സുകൊണ്ടും ബുദ്ധി കൊണ്ടും പരമാത്മാവിനെ മനസ്സ് പരിപൂർണാവസ്ഥയിൽ എത്തുന്നതിനെയാണ് സമാധി എന്ന് പറയുന്നത്. പരിപൂർണയുടെ മാനദണ്ഡം എന്താണ്? അത് എഴുതിയില്ല. അത് യോഗാനുഷ്ഠാനം ഭൗതിക മനോഭാവങ്ങളിൽ തികച്ചും പിന്മാറി. 10 ശ്ലോകം 10. അടുത്തത് ഇന്ദ്രിയങ്ങളെയും മനസ്സിനെയും നിയന്ത്രിക്കാനുള്ള ഏത് അതും എഴുതിയിലും അഷ്ടാംഗയോഗം. പിന്നെ പരമപുരുഷനുമായി ബന്ധം സ്ഥാപിക്കാനുള്ള അത് എഴുതി മാതാജി എഴുതി. ഇല്ല, ഡേഷ് എന്ന് പറയുന്നു. എന്താ അത് എഴുതിയില്ല. ഞാൻ എഴുതിയിട്ടുള്ള ബ്രഹ്മസംസ്പർദ്ധ എന്ന് പറയുന്നു എന്നാണ്. പക്ഷെ ആത്മസാക്ഷാത്കാരം എന്നും കൂടി പറയുന്നു. പ്രഭുജി പറഞ്ഞായിരുന്നു. വെറും യോഗം. രണ്ടാമത്തെ ചോദ്യം എന്താ പറയുന്ന ചോദ്യം? രണ്ടാമത്തെ ചോദ്യം എന്താ പറഞ്ഞത്? എന്താണ് യോഗം? അപ്പൊ എന്താണ് യോഗം പറയുന്നത്? പരമപുരുഷനുമായി ബന്ധം സ്ഥാപിക്കുക എന്താണ് ഈ ചോദ്യം എന്താണ്? ഈ ചോദ്യം തിരിച്ചിട്ടിരിക്കുന്നത് മാത്രം. അപ്പൊ ഈ ഡാഷിലൂടെ എന്താ എഴുതണ്ട? യോഗം. ഡാഷിലൂടെ യോഗം എഴുതിയാൽ മതി. പിന്നെ ഒരു തികഞ്ഞ 10 ബാക്കി 2 ഇല്ല, അതെല്ലാം റിപ്പീറ്റ് ആണ്. ഇല്ലേ? റിപ്പീറ്റ് ആണ്. യോഗാരൂഢൻ റിപ്പീറ്റ് ആണോ? അല്ലല്ലോ. മാതാജി അതെ കണ്ടു. 14 ഓക്കെ. അപ്പൊ എല്ലായി. 15 ഇപ്പൊ അതായത് മാതാജി കേട്ടതായിരിക്കും. വേണ്ടത് ഞാൻ ഒന്നും കൂടി വായിച്ചു തരാം. ഏതാ? ഒരു തികഞ്ഞ ഭക്തന്റെ ലക്ഷണങ്ങൾ എന്തെല്ലാം? വായിക്കണോ? അംബരീഷ് മഹാരാജാണ് പറഞ്ഞിട്ടുള്ളത്. അംബരീഷ് മഹാരാജിന്റെ ശ്ലോകം നമ്പർ 18 അംബരീഷ് മഹാരാജിന്റെ രാജാവിന്റെ കാര്യങ്ങളെ അദ്ദേഹം ചെയ്തിട്ടുള്ള കാര്യങ്ങളെ കുറിച്ചാണ് അവിടെ പ്രതിപാദിച്ചിട്ടുള്ളത്. ശ്ലോകം 18 എഴുതിച്ചിരിക്കും. അത് പിന്നെ നോട്ട് ചെയ്താൽ അംബരീഷ മഹാരാജാവിന്റെ കഥ. എത്ര സെന്റൻസ്? 2 സെന്റൻസ് എഴുതിയാൽ മതിയോ? അതൊരു 10-12 സെന്റൻസ് ഉണ്ട് മാതാജി. 12 സെന്റൻസ്. പിന്നുള്ളത് പ്രത്യാഹാരം. അതിപ്പോ കേട്ടു. പ്രത്യാഹാരം എന്നാൽ എന്താണ് അർത്ഥമാക്കുന്നത്? ഇന്ദ്രിയ വിഷയങ്ങളിൽ നിന്നുമുള്ള പിന്മാറ്റം. അത് എഴുതിയിട്ടുണ്ട്. പ്രത്യാഹാരം ദൃഢവിശ്വാസം കൊണ്ടും ബുദ്ധി ഉപയോഗിച്ചും പതുക്കെ
ഇന്ദ്രിയ വിഷയങ്ങളിൽ നിന്ന് വിരമിക്കണം, ഇതിനെ പ്രത്യാഹാരം എന്ന് പറയുന്നു. പിന്നെ കാറ്റിനേക്കാൾ പിടിച്ചു നിർത്താൻ പ്രയാസമുള്ളത് എന്താണ്? ചഞ്ചലമായ മനസ്സ്. ചഞ്ചലമായ മനസ്സാണ്. ഓക്കെ. പിന്നെ എന്തിൽ ആസക്തരായവർക്ക് പരിപൂർണത, യോഗത്തിന്റെ ഉപോൽപ്പന്നങ്ങളിൽ ആസക്തി ഉള്ളവർക്ക് പരിപൂർണതയിൽ എത്താൻ കഴിയില്ല. താങ്ക് യു പ്രഭുജി. എല്ലാവരും നോട്ട് ചെയ്തില്ല? വേറെ ആരെങ്കിലും എന്തെങ്കിലും സംശയം ഉണ്ടോ? ചോദ്യത്തിൽ ആൻസറിലോ എന്തെങ്കിലും? ഇതൊക്കെ എന്നോ തന്ന ക്വസ്റ്റ്യൻ ആണ്. ക്വസ്റ്റ്യന്റെ ആൻസറും പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഓക്കെ. അതെ അതെ. പ്രഭുജി എക്സാം ക്വസ്റ്റ്യൻസ് യൂട്യൂബിൽ വരുമോ? ഇല്ല, ഞാനിപ്പോ പറയാം. ഇനിയിപ്പോ ഇതിപ്പോ ക്ലിയർ ആയില്ലേ? ആറാമത്തെ ക്വസ്റ്റ്യൻ ക്ലിയർ ആയില്ലേ? ആറാമത്തെ ചാപ്റ്ററിന്റെ ക്വസ്റ്റ്യൻ ക്ലിയർ ആയില്ല? അതിൽ വല്ല ഡൗട്ട് ഉണ്ടോ? ഇല്ല, അത് എഴുതാം. അത് ഞാൻ പിന്നെ എഴുതിക്കൊണ്ട്. ബാക്കി എല്ലാവരും ക്ലിയർ അല്ലേ അതില്? ഓക്കെ. അപ്പൊ ഇനി നമുക്ക് ക്വസ്റ്റ്യൻ എക്സാമിന് വേണ്ടിയിട്ടുള്ള ക്വസ്റ്റ്യൻസ് അത് ഇതിൽ കണ്ടുല്ലോ, റെക്കോർഡിൽ കണ്ടുല്ലോ. എക്സാം ക്വസ്റ്റ്യൻ യൂട്യൂബില് അതല്ല അല്ലേ? അല്ല. അത് എക്സാം ക്വസ്റ്റ്യൻസ് എന്ന് പറയുന്നത് നമ്മളിപ്പോ ആറാമത്തെ ചാപ്റ്റർ പറഞ്ഞില്ല. അപ്പൊ അതിലുള്ള ക്വസ്റ്റ്യൻസ് ഉണ്ടല്ലോ. ഇപ്പൊ ഇത് ഏകദേശം ഒരു 10-16 ക്വസ്റ്റ്യൻസ് നമ്മൾ വായിച്ചില്ല. 18 ക്വസ്റ്റ്യൻ ഉണ്ട് അല്ലേ? 2 വേണ്ട. 16 വേണ്ട. ഓക്കെ. അപ്പൊ ഏകദേശം 16 ക്വസ്റ്റ്യൻ ഉണ്ട്. ഈ 16 ക്വസ്റ്റ്യൻസിന് ഒരു ചാപ്റ്ററിന് ഏകദേശം ഒരു 5 ക്വസ്റ്റ്യൻസ് ചോദിക്കുള്ളൂ. ആ 5 ക്വസ്റ്റ്യനും ചോദിക്കൂല. ഒരു ഇതിന് അതായത് 30 ക്വസ്റ്റ്യൻ ഞാനിപ്പോ പറഞ്ഞു തരും. അതായത് ടോട്ടൽ 1 തൊട്ട് 6 വരെയുള്ള ചാപ്റ്ററിൽ നിന്ന് 30 ക്വസ്റ്റ്യൻ നമുക്ക് ഞാൻ പറഞ്ഞു തരും. ഇതില് 15 ക്വസ്റ്റ്യന് ചോദിക്കുള്ളൂ. ഓക്കെ, ക്ലിയർ ആയില്ലേ? അത് സ്മോൾ ക്വസ്റ്റ്യൻസ് അല്ല, ഞാനിപ്പോ പറയാം. അപ്പൊ അത് നിങ്ങള് അതിന്റെ ആൻസർ എല്ലാവർക്കും അറിയാവുന്നതാണ്. ഒരു സെക്കൻഡ് മതി, ഞാനൊന്ന് കംപ്ലീറ്റ് ചെയ്തോട്ടെ എന്നിട്ട് പറയാം. ഓക്കെ, അത് ഞാനൊന്ന് കംപ്ലീറ്റ് ചെയ്തോട്ടെ. അതായത് നമ്മള് 6 ചാപ്റ്ററിന്റെ ക്വസ്റ്റ്യൻ ആൻസർ ഇട്ടിരുന്ന് 6 ക്വസ്റ്റ്യൻ ആൻസർ ഡിസ്കസ് ചെയ്ത് 6 ക്വസ്റ്റ്യൻ ആൻസറിന്റെ എല്ലാവരും എഴുതിയിട്ടുണ്ടാവും. ഓക്കെ. ഇപ്പൊ ഞാൻ ആ 6 ക്വസ്റ്റ്യൻ ഇട്ടതിന് തന്നെ ഒരു 4 ക്വസ്റ്റ്യൻസ്, ഒരു 5 ക്വസ്റ്റ്യൻ വെച്ച് പറയും. അപ്പൊ നിങ്ങൾ എല്ലാവരും വാട്സപ്പ് ഉള്ളതാണ്. അപ്പൊ വാട്സപ്പിലെ ക്വസ്റ്റ്യൻസ് ഉണ്ടാവും. ഇപ്പൊ എക്സാമ്പിൾ അധ്യായം 1-ത്തെ ക്വസ്റ്റ്യൻസ് ഇപ്പൊ ഞാൻ പറയുന്നു. ഭഗവത്ഗീതയിൽ 7 ശ്ലോകങ്ങൾ ഭഗവാൻ പറയുന്നു. ഭഗവത്ഗീതയിൽ 700 ശ്ലോകത്തിൽ ഭഗവാൻ എത്ര ശ്ലോകങ്ങൾ പറഞ്ഞിരിക്കുന്നു? ഒരു ചോദ്യം. മനസ്സിലായി? അപ്പൊ നിങ്ങൾ എന്ത് ചെയ്താ, 1-ാമത്തെ ക്വസ്റ്റ്യനിൽ 1 എഴുതി വെച്ചാൽ മതി. അല്ല, ഇത് മുഴുവൻ ഇപ്പൊ എഴുതാനുള്ള സമയം കിട്ടൂല. മനസ്സിലായ? ക്വസ്റ്റ്യൻസ് അല്ലാതെ എല്ലാവർക്കും ഉള്ളതാണ്. നമ്മള് 6 ചാപ്റ്റർ കഴിഞ്ഞു. 6 എണ്ണത്തിന്റെയും ഏകദേശം ഒരു 10-15 ക്വസ്റ്റ്യൻസ് വെച്ച് നമ്മൾ ഡിസ്കസ് ചെയ്ത് പഠിച്ചു പോയിട്ടുള്ളതാണ് അല്ലേ? അത് കൂടാതെ ബൈഹാർട്ട് ചെയ്യണോ? എക്സാമിന് ബൈഹാർട്ട് ചെയ്യണമല്ല. അത് കാരണം കൊണ്ട് ഞാൻ ഒരു 30 ക്വസ്റ്റ്യൻസ് ടോട്ടൽ ഇപ്പൊ നമ്മളെ കണക്കനുസരിച്ച് ഒരു 70-80 ക്വസ്റ്റ്യൻസിന് ചുരുങ്ങിയത് നമ്മൾ കവർ ചെയ്തിട്ടുണ്ടാവും. 6 ചാപ്റ്ററും കൂടി. 15, ചിലര് 10, ചിലപ്പോ 20 അങ്ങനെയൊക്കെ വന്നിട്ട് ഒരു 60-70 ചിലപ്പോ 100 കാലം വെച്ചിട്ടുണ്ടാവും. അതിൽ നിന്ന് നിങ്ങൾക്ക് ഇപ്പൊ ഞാൻ പറഞ്ഞു തരും 30 ക്വസ്റ്റ്യൻ മാത്രം നിങ്ങൾ പഠിച്ചാൽ മതിയെന്ന്. മനസ്സിലായ? ആ 30 ക്വസ്റ്റ്യൻ പഠിച്ചിട്ട് അതിൽ നിന്ന് തന്നെ 15 ക്വസ്റ്റ്യൻ ചോദിക്കുള്ളൂ. ഇപ്പൊ 30 തരും. അതിൽ നിന്ന് 15 ക്വസ്റ്റ്യൻസ് മാർക്ക് മാത്രമേ ഇട്ടുള്ളൂ. 15 ക്വസ്റ്റ്യന് ചോദിക്കുള്ളൂ. അതിൽ 30 ക്വസ്റ്റ്യൻ ഏതൊക്കെയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ ചാപ്റ്ററിൽ നിന്നും 5 ക്വസ്റ്റ്യൻ പറയും. 5-6-30. മനസ്സിലായില്ലേ? ഇപ്പൊ ആദ്യത്തെ അധ്യായത്തില് ഏകദേശം 15 നമ്പേഴ്സ് പറഞ്ഞാൽ മതി. അതെ. അപ്പൊ ക്വസ്റ്റ്യൻ നമ്പർ പറയാം, അല്ലാണ്ട് മുഴുവനും പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നോട്ട് ചെയ്യാൻ കിട്ടണം. കാരണം ഇത്രയും സമയം നമ്മൾ വേസ്റ്റ് ആവും. അപ്പൊ ജസ്റ്റ് എല്ലാവർക്കും വാട്സപ്പിൽ ആ ശ്ലോകങ്ങൾ ഇത് എടുക്കുന്നുണ്ട്, ക്വസ്റ്റ്യൻസ് എടുക്കുന്നുണ്ട്. മനസ്സിലായില്ലേ? അപ്പൊ ഞാനൊന്ന് വായിക്കാം, നോട്ട് ചെയ്യാം, ഇത്രേ ഉള്ളൂ. അപ്പൊ ഞാൻ ഫസ്റ്റ് ക്വസ്റ്റ്യൻ പറയുന്നത് 1-ാം അധ്യായത്തിലെ 1-ാമത്തെ ചോദ്യം 1.1 ഇട്ടാൽ മതി. അതായത് ആ ചോദ്യം എന്ന് പറഞ്ഞ ഭഗവത്ഗീതയിൽ 700 ശ്ലോകത്തിൽ ഭഗവാൻ എത്ര ശ്ലോകങ്ങൾ പറഞ്ഞിരിക്കുന്നു? 1-ാമത്തെ ചോദ്യം. മനസ്സിലായി? അപ്പൊ നിങ്ങൾ എഴുതാ. അപ്പൊ ചോദ്യം ഏകദേശം നിങ്ങൾക്ക് കേട്ടു. പിന്നെ ഇത് നമ്മളെ യൂട്യൂബിൽ കിടക്കുന്നുണ്ട്. ഡൗട്ട് ഉണ്ടെങ്കിൽ യൂട്യൂബ് ഒന്ന് റെഫർ ചെയ്താൽ മതി.
മനസ്സിലായ? അപ്പൊ ഞാൻ പറയുന്ന ക്വസ്റ്റ്യൻസ് നമ്മൾ റിപ്പീറ്റ് ചെയ്യുമ്പോ നിങ്ങൾക്ക് ഇപ്പൊ സംശയങ്ങൾ തോന്നിക്കഴിഞ്ഞാൽ സിമ്പിൾ ആയിട്ട് യൂട്യൂബ് എടുക്കുക ചെയ്യാം. അപ്പൊ നമുക്ക് ക്വസ്റ്റ്യൻ അപ്പൊ അതും കൂടെ പറയാം. ഭഗവത്ഗീതയിൽ 700 ശ്ലോകത്തിൽ ഭഗവാൻ എത്ര ശ്ലോകങ്ങൾ പറഞ്ഞിരിക്കുന്നു? ഇപ്പൊ ഒരു ക്വസ്റ്റ്യൻ ആയ. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് ഗോവിന്ദൻ എന്നാൽ എന്താണ് അർത്ഥമാക്കുന്നത്? അത് എട്ടാമത്തെ ക്വസ്റ്റ്യൻ. ഗോവിന്ദൻ എന്നാൽ എന്താണ് അർത്ഥമാക്കുന്നത്? പിന്നെ അടുത്ത ക്വസ്റ്റ്യൻ ഗുഡാകം എന്നാൽ എന്താണ് അർത്ഥമാക്കുന്നത്? ആറാമത്തെ ക്വസ്റ്റ്യൻ. 1, 8, 6. പിന്നെ 12ാമത്തെ ക്വസ്റ്റ്യൻ ഭീമൻ മൃഗോദരൻ എന്നറിയപ്പെടുന്നത് എന്തുകൊണ്ട്? അപ്പൊ 1, 6, 8, 12. അതിൽ ഒന്നാമത്തെ ചോദ്യം എന്ന് പറഞ്ഞാൽ ഭഗവത്ഗീതയിൽ 700 ശ്ലോകത്തിൽ ഭഗവാൻ എത്ര ശ്ലോകങ്ങൾ പറഞ്ഞിരിക്കുന്നു? ഇത് യൂട്യൂബിൽ നിങ്ങൾക്ക് ചെയ്ത് കഴിഞ്ഞാൽ വീണ്ടും കിട്ടും, എന്നാലും ഞാൻ പറയുന്നത് മാത്രമേ ഉള്ളൂ. പിന്നെ ആറാമത്തെ ചോദ്യം എന്ന് പറയുന്നത് ഗുഡാകം എന്നാൽ എന്താണ് അർത്ഥമാക്കുന്നത്? എട്ടാമത്തെ ചോദ്യം എന്ന് പറഞ്ഞത് ഗോവിന്ദൻ എന്നാൽ എന്താണ് അർത്ഥമാക്കുന്നത്? 12ാമത്തെ ചോദ്യം ഭീമൻ മൃഗോദരൻ എന്ന് പറയപ്പെടുന്നത് എന്തുകൊണ്ട്? ഇപ്പൊ എത്രയും ഒരെണ്ണം കൂടെ വേണം അല്ലെ? 5 ഒരെണ്ണം വേണം. ദ്രൗപദിയുടെ പിതാവിന്റെ പേരെന്തേ? 15ാമത്തെ ക്വസ്റ്റ്യൻ. ദ്രൗപദിയുടെ പിതാവിന്റെ പേരെന്തേ? 1 കഴിഞ്ഞു. ഒന്നാമത്തെ ചാപ്റ്ററിന്റെ ക്വസ്റ്റ്യൻസ് കഴിഞ്ഞു. പറയൂ. നമ്പർ പറയൂ. ഞാൻ പറഞ്ഞില്ല 1, 6, 8, 12, 15. ഓക്കെ, യൂട്യൂബിൽ ഉണ്ടാവും. അപ്പൊ നമുക്ക് നോക്കിയാൽ മതി. അപ്പൊ ക്വസ്റ്റ്യൻസ് അതിൽ കേൾക്കാം. റിപ്പീറ്റ് അവസാനം ചെയ്യാം. പിന്നെ അടുത്തത് ചാപ്റ്റർ 2. ഒരു സെക്കൻഡ് നോക്കിക്കോട്ടെ. ചാപ്റ്റർ 2 ഒന്നാമത്തെ ചോദ്യം ഭഗവത്ഗീതയിൽ ചർച്ച ചെയ്യുന്ന 5 വിഷയങ്ങൾ. അത് ഒന്നാമത്തെ തന്നെ 1-1. അതായത് 2ാം ചാപ്റ്ററിൽ ഒന്നാമത്തെ ചോദ്യം ഭഗവത്ഗീതയിൽ ചർച്ച ചെയ്യുന്ന 5 വിഷയങ്ങൾ എന്തെല്ലാം? പിന്നെ 2ാമത്തെ ചോദ്യം, അതായത് മൂന്നാമത്തെ ചോദ്യം പാർത്ഥൻ എന്നറിയപ്പെടുന്നത് ആരെ? അതായത് 3ാമത്തെ ചോദ്യം കേട്ടാ. ഇതിൽ ക്വസ്റ്റ്യൻ നമ്പർ 3 ആണ് കിടക്കുന്നത്. പിന്നെ 5ാമത്തേത് ഭൗതിക ജീവിതത്തിൽ അനുഭവിക്കുന്ന 4 തരം ക്ലേശങ്ങൾ ഏതൊക്കെ? 5ാമത്തെ ക്വസ്റ്റ്യൻ ആയിട്ട് വരുന്നത് ഇതിൽ ഭൗതിക ജീവിതത്തിൽ അനുഭവിക്കുന്ന 4 തരം ക്ലേശങ്ങൾ ഏതൊക്കെ? പിന്നെ 8ാമത്തെ ചോദ്യത്തിൽ വരുന്നുണ്ട് ആത്മാവും ശരീരവും തമ്മിലുള്ള വ്യത്യാസം എന്തേ? ഇതിൽ തന്നെ 9ാമത്തെ ക്വസ്റ്റ്യൻ വരുന്നത് ആത്മാവിന്റെ വലിപ്പം എത്രയാണ്? ഞാൻ ഒന്നും കൂടെ പറയാം. 2ാമത്തെ പ്രഭുജി ആത്മാവും ശരീരവും തമ്മിലുള്ളത് അത് എത്രാമത്തെ ക്വസ്റ്റ്യൻ ആണ്? 2-ലെ 8. 9ാമത്തേത് ആത്മാവും വലിപ്പം എത്രയാണ്? അപ്പൊ ഞാൻ ഒന്നുകൂടെ പറയാം. 2ാമത്തെ ചാപ്റ്ററിന്റെ ആദ്യത്തെ ചോദ്യം തന്നെ ഒന്നാമത്തെ ചോദ്യം തന്നെയാണ് ഭഗവത്ഗീതയിൽ ചർച്ച ചെയ്യുന്ന 5 വിഷയങ്ങൾ. പിന്നെ മൂന്നാമത്തെ ചോദ്യത്തിലേക്ക് എടുക്കുന്നത് പാർത്ഥൻ എന്നറിയപ്പെടുന്ന ആരാണ്? പിന്നെ 5 എന്ന് പറഞ്ഞത് ഭൗതിക ജീവിതത്തിൽ അനുഭവിക്കുന്ന 4 തരം ക്ലേശങ്ങൾ ഏത്? 5ാമത്തെ ചോദ്യം. പിന്നെ 8ാമത്തെ ഇതിൽ വരുന്നത് ആത്മാവും ശരീരവും തമ്മിലുള്ള വ്യത്യാസം എന്തേ? 8ാമത്തേത്. 9ാമത്തേത് ആത്മാവിന്റെ വലിപ്പം എത്രയാണ്? അപ്പൊ 1, 2, 3, 4, 5 ചോദ്യം കഴിഞ്ഞു. ഓക്കെ, ഇതിപ്പോ യൂട്യൂബിൽ നിങ്ങൾ ഡൗട്ട് ഉണ്ടെങ്കിൽ യൂട്യൂബിൽ കഴിഞ്ഞാൽ അത് ക്ലിയർ ആവും. 3ാമത്തേത് കേട്ടോ. 3ാമത്തേതില്
ഒരു വ്യക്തി സന്യാസം സ്വീകരിക്കേണ്ടത് എപ്പോൾ? ഒന്നാമത്തെ ചോദ്യം. ഒന്നാമത്തെ ചോദ്യം തന്നെ ഇതിലും കിടക്കുന്നത് ഒന്നാമത്തെ ചോദ്യം. പിന്നെ കലിയുഗത്തിന്റെ യജ്ഞം എന്തേ? നാലാമത്തെ ചോദ്യത്തിൽ കിടക്കുന്നത് കലിയുഗത്തിന്റെ യജ്ഞം എന്തേ? കലിയുഗത്തിന്റെ യജ്ഞം എന്തേ? പിന്നെ ഇതിൽ ഏഴാമത്തെ ചോദ്യം കിടക്കുന്നത് വേദങ്ങൾ രൂപം കൊണ്ടത് എങ്ങനെ? വേദങ്ങൾ രൂപം കൊണ്ടത് എങ്ങനെ? പിന്നെ ഒമ്പതാമത്തെ ചോദ്യം കിടക്കുന്നത് എന്തുകൊണ്ട് തനിക്ക് ഇഷ്ടമില്ലെങ്കിൽ പോലും ഒരാൾ പാപം ചെയ്യാൻ പ്രേരിതനാകുന്നത്? ഒമ്പതാമത്തെ ചോദ്യം. പിന്നെ 11ാമത്തെ ചോദ്യം മനുഷ്യജന്മത്തിന്റെ പ്രത്യേകത എന്താണ്? പറയോ പ്രഭുജി? എന്തുകൊണ്ടാണ് എനിക്ക് ഇഷ്ടമല്ലെങ്കിൽ പോലും ഞാനൊന്നും കൂടെ റിപ്പീറ്റ് ചെയ്യാം. ഒന്നാമത്തെ ചോദ്യം എന്ന് പറഞ്ഞത് ഒരു വ്യക്തി സന്യാസം സ്വീകരിക്കേണ്ടത് എപ്പോൾ? ഞാനൊന്ന് പറഞ്ഞോട്ടെ എന്നിട്ട് പറയാം. ഒരു വ്യക്തി സന്യാസം സ്വീകരിക്കേണ്ടത് എപ്പോൾ? നാലാമത്തെ ചോദ്യം കലിയുഗത്തിലെ യജ്ഞം എന്തേ? ഏഴാമത്തെ ചോദ്യം വേദങ്ങൾ രൂപം കൊണ്ടത് എങ്ങനെ? ഒമ്പതാമത്തെ ചോദ്യം എന്തുകൊണ്ടാണ് തനിക്ക് ഇഷ്ടമില്ലെങ്കിൽ പോലും ഒരാൾ പാപം ചെയ്യാൻ പ്രേരിതനാകുന്നത്? പിന്നെ 11ാമത്തെ ചോദ്യം മനുഷ്യജന്മത്തിന്റെ പ്രത്യേകതകൾ എന്തേ? ഒറ്റ മിനിറ്റ് പ്രഭുജി. എന്തുകൊണ്ടാണ് തനിക്ക് ഇഷ്ടമില്ലെങ്കിൽ പോലും ഒരാൾ പാപം ചെയ്യാൻ പ്രേരിതനാകുന്നത്? ക്വസ്റ്റ്യൻ മാർക്ക് ചെയ്താ പോരെ? ക്വസ്റ്റ്യൻ മാർക്ക് ചെയ്താൽ മതി, കുഴപ്പമില്ല. ഞാനത് 1, 4, 7, 9, 4, 7, 9, 11 പറയോ? ലാസ്റ്റ് ക്വസ്റ്റ്യൻ ഒന്ന് പറയോ? മനുഷ്യജന്മത്തിന്റെ പ്രത്യേകത എന്താണ്? ഇത് റെക്കോർഡിംഗ് എടുക്കണതാണ്. അപ്പൊ റെക്കോർഡിംഗിൽ നോക്കിയാലും കിട്ടും. എന്നാലും ഞാൻ പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. ഓക്കെ. ഇനി 4ാമത്തെ ചാപ്റ്റർ. 4ാമത്തെ ചാപ്റ്ററില് ഇപ്പോഴത്തെ സൂര്യദേവന്റെ പേരെന്തേ? ആദ്യത്തെ ചോദ്യം ഒന്ന് തന്നെയാണ് ഇതിലും കിടക്കുന്നത്. പിന്നെ അടുത്തത് 2ാമത്തെ ചോദ്യം തന്നെ ഇതിൽ 2 തന്നെയാണ്. എന്തുകൊണ്ടാണ് ഭഗവാൻ അർജുനന് ഭഗവത്ഗീത ഉപദേശിച്ചു കൊടുത്തത്? എന്തുകൊണ്ടാണ് ഭഗവാൻ അർജുനന് ഭഗവത്ഗീത ഉപദേശിച്ചു കൊടുത്തത്? പിന്നെ ഇതിൽ 5ാമത്തെ ക്വസ്റ്റ്യനാ എന്തിനാണ് ഭഗവാൻ അവതരിക്കുന്നത്? എന്തിനാണ് ഭഗവാൻ അവതരിക്കുന്നത്? 5ാമത്തെ ചോദ്യത്തിൽ കിടക്കുന്നത്. പിന്നെ ഇതിൽ കിടക്കുന്ന 7ാമത്തെ ചോദ്യം കലിയുഗത്തിലെ ഭഗവാന്റെ അവതാരം ആരാണ്? കലിയുഗത്തിൽ ഭഗവാന്റെ അവതാരം ആരാണ്? പിന്നെ 11ാമത്തെ ചോദ്യം ആരാണ് ദേവന്മാർ? ആരാണ് ദേവന്മാർ? ഒന്നും കൂടെ പറയൂ പ്രഭുജി. കലിയുഗത്തിൽ ഭഗവാന്റെ അവതാരം അത് 7ാമത്തെ ഭഗവാന്റെ അവതാരം ആരാണ്? 7ാമത്തെ ചോദ്യം. ഞാൻ ഒന്നുകൂടെ റിപ്പീറ്റ് ചെയ്യാം. ഞാനൊന്നുകൂടെ പറയാം. ഇപ്പോഴത്തെ സൂര്യദേവന്റെ പേരെന്തേ? 1ാമത്തെ ചാപ്റ്ററിൽ 4ാമത്തെ ചാപ്റ്ററിലെ 1ാമത്തെ ചോദ്യം. ഇതിലും ഒന്ന് തന്നെയാണ്. 2ാമത്തെ ചോദ്യം ഇതിലും 2 തന്നെയാണ്. എന്തുകൊണ്ടാണ് ഭഗവാൻ അർജുനന് ഭഗവത്ഗീത ഉപദേശിച്ചു കൊടുത്തത്? പിന്നെ 5ാമത്തെ ചോദ്യം എന്തിനാണ് ഭഗവാൻ അവതരിക്കുന്നത്? എന്തിനാണ് ഭഗവാൻ അവതരിക്കുന്നത്? 5ാമത്തെ ചോദ്യമായിട്ട് നില്ല് കിടക്കുന്നത്. പിന്നെ 7ാമത്തെ ചോദ്യം കലിയുഗത്തിലെ ഭഗവാന്റെ അവതാരം ആരാണ്? 7ാമത്തെ ചോദ്യം കലിയുഗത്തിൽ ഭഗവാന്റെ അവതാരം ആരാണ്? 11ാമത്തെ ചോദ്യം ഇതിൽ കിടക്കുന്നത് ആരാണ് ദേവന്മാർ? ആരാണ് ദേവന്മാർ? ഓക്കെ. അപ്പൊ 1, 2, 3, 4, 5 ചോദ്യം. പിന്നെ അടുത്ത് ഇനിയിപ്പോ എത്ര? 1, 2, 3, 4. 5ാമത്തെ. എത്രാമത്തെ ക്വസ്റ്റ്യൻ? ഓക്കെ, ഞാൻ പറയാം.
മൂന്നാമത്തെ ചോദ്യം കൊടുക്കുന്നതില് മൂന്നാമത്തെ ചോദ്യമാണ് മായാവാദ സന്യാസികളും വൈഷ്ണവ സന്യാസിയും തമ്മിലുള്ള 3 വ്യത്യാസം. മായാവാദ സന്യാസികളും കേറാനുള്ള സമയം ഉണ്ടാവും. ഏത് ആ 3 വ്യത്യാസം എഴുതിയാൽ മതി. ഞാൻ 3 മാർക്കിന്റെ ക്വസ്റ്റ്യൻ ആയിരിക്കും ഇടാം. അപ്പൊ അതിനനുസരിച്ച് ചെയ്യാതെ. മായാവാദ സന്യാസികളും വൈഷ്ണവ സന്യാസിയും തമ്മിലുള്ള വ്യത്യാസം. സന്തോഷം പിന്നെ കൃഷ്ണാവബോധം സിദ്ധിച്ച ഒരു വ്യക്തിയുടെ ലക്ഷണങ്ങൾ. മൂന്നാമത്തെ ചോദ്യം പറഞ്ഞു മായാവാദ സന്യാസികളും വൈഷ്ണവ സന്യാസിയും തമ്മിലുള്ള വ്യത്യാസം. കൃഷ്ണബോധം സിദ്ധിച്ച ഒരു വ്യക്തിയുടെ ലക്ഷണങ്ങൾ, അത് 4-മത്തത്. പിന്നെ 5-മത്തത് പാപമാലിന്യങ്ങൾ തീണ്ടാത്ത അവസ്ഥ എന്തിനോട് ഉപമിച്ചിരിക്കുന്നു? പാപമാലിന്യങ്ങൾ തീണ്ടാത്ത അവസ്ഥ എന്തിനോട് ഉപമിച്ചിരിക്കുന്നു? ക്വസ്റ്റ്യൻ നമ്പർ 5. പിന്നെ അവസ്ഥയോടെ എന്തിനോട് ഉപമിച്ചിരിക്കുന്നു? പ്രഭുജി വീണ്ടും നെറ്റ് പോയി, ഒന്നും കേട്ടില്ല. ഇതിൽ റെക്കോർഡിൽ ഉണ്ടോ? അത് റെക്കോർഡിൽ എടുക്കുന്നുണ്ടോ? മാതാജി റെക്കോർഡിൽ നോക്കിയാൽ മതി കേട്ടാ. അതെ, ഇപ്പോഴത്തെ ക്വസ്റ്റ്യൻ ഇപ്പൊ എന്താ പറഞ്ഞത്? ഇപ്പൊ പറഞ്ഞത് 5-മത്തെ ക്വസ്റ്റ്യൻ പറഞ്ഞത് പാപമാലിന്യങ്ങൾ തീണ്ടാത്ത അവസ്ഥ എന്തിനോട് ഉപമിച്ചിരിക്കുന്നു? അടുത്ത ചോദ്യം മനുഷ്യവർഗത്തിന് ക്ലേശങ്ങൾ അനുഭവിക്കേണ്ടി വരുന്നത് എപ്പോൾ? മനുഷ്യവർഗത്തിന് ക്ലേശങ്ങൾ അനുഭവിക്കേണ്ടി വരുന്നത് എപ്പോൾ? ക്വസ്റ്റ്യൻ നമ്പർ 7-മത്തെ. മനുഷ്യവർഗത്തിന് ക്ലേശങ്ങൾ അനുഭവിക്കേണ്ടി വരുന്നത് എപ്പോൾ? അടുത്തത് 8-മത്തെ ചോദ്യം ബ്രഹ്മനിർവാണം പൂകാൻ സാധിക്കുന്നത്. 8-മത്തത്. അപ്പൊ ഞാൻ ഒന്നും കൂടെ പറയാം. 3-മത്തെ ചോദ്യം എന്ന് പറഞ്ഞത് മായാവാദ സന്യാസികളും വൈഷ്ണവ സന്യാസിയും തമ്മിലുള്ള വ്യത്യാസം. പിന്നെ 4-മത്തെ വ്യത്യാസം എഴുതണം. 3 വ്യത്യാസം. 3 വ്യത്യാസം എഴുതണം. പിന്നെ 4-മത്തെ ചോദ്യം കൃഷ്ണാവബോധം സിദ്ധിച്ച ഒരു വ്യക്തിയുടെ ലക്ഷണങ്ങൾ. പിന്നെ ഇതിൽ തന്നെ 5 എടുക്കുന്നത് പാപമാലിന്യങ്ങൾ തീണ്ടാത്ത അവസ്ഥയെ എന്തിനോട് ഉപമിച്ചിരിക്കുന്നു? പിന്നെ ഇതിൽ 7-മത്തെ ചോദ്യമാണ് മനുഷ്യവർഗത്തിന് ക്ലേശങ്ങൾ അനുഭവിക്കേണ്ടി വരുന്നത് എപ്പോൾ? 7-മത്തെ മനുഷ്യവർഗത്തിന് ക്ലേശങ്ങൾ അനുഭവിക്കേണ്ടി വരുന്നത് എപ്പോൾ? 8-മത്തെ ബ്രഹ്മനിർവാണം പൂകാൻ സാധിക്കുന്നത്. ബ്രഹ്മനിർവാണം പൂകാൻ സാധിക്കുന്നത്. അപ്പൊ ഇതിലായി 5 ക്വസ്റ്റ്യൻ ഇതിലായി. ഇനി 6-മത്തെ ചാപ്റ്റർ പറയാം. ബ്രഹ്മനിർവാണം പോകാൻ സാധിക്കുന്നത് അത് സാധിക്കുന്ന രീതി വർണ്ണിക്കണം നമ്മൾ. ബ്രഹ്മനിർവാണം പോകാൻ സാധിക്കുന്നത് അത്ര എഴുതിയാൽ മതിയോ? ബ്രഹ്മനിർവാണം പോകാൻ സാധിക്കുന്നത്. അപ്പൊ അത് നോക്കിട്ട് ഏതാ അതിന്റെ ആൻസർ? ഇതിന്റെ ആൻസർ നമ്മൾ എഴുതിയതല്ലേ? എഴുതിയിട്ടുള്ളതാണ്. നമ്മളിതെല്ലാം പറഞ്ഞിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. നമ്മളിപ്പോ ഓരോരോ അധ്യായത്തിലെ ക്വസ്റ്റ്യൻസ് ആണ് ഇപ്പം പ്രഭുജി പറഞ്ഞു തരുന്നത്. അത് ആ ക്വസ്റ്റ്യനിൽ മാർക്ക് ചെയ്താൽ എളുപ്പം കഴിയും. അധ്യായത്തിൽ മാർക്ക് ചെയ്താൽ മതി. അല്ല, അതെ, 4, 3, 4 കുറച്ചൊക്കെ എഴുതിയിട്ടുണ്ട്. ഇപ്പൊ നെറ്റ് ഇപ്പൊ വന്നേള്ളൂ. ഇത് ഏത് അധ്യായത്തിലാണെന്നറിയോ ഇപ്പൊ നമ്മൾ എഴുതിയതൊക്കെ? ജയലക്ഷ്മി മാതാജി പറയോ? പറഞ്ഞത് മാതാജി യൂട്യൂബിലൊന്ന് നോക്കിയാൽ മതി. റെക്കോർഡ് എടുക്കുന്നുണ്ടാവും. അപ്പൊ നോക്കിയിട്ട് മാതാജി ഡൗട്ട് ഒന്ന് ക്ലിയർ ചെയ്തോ എല്ലാവരും, ഡൗട്ട് ഉള്ളവരും. ഓക്കെ. ഇനിയിപ്പോ 6-മത്തെ ചാപ്റ്ററിന്റെ ക്വസ്റ്റ്യൻസ് റിപ്പീറ്റ് ചെയ്യാം. റിപ്പീറ്റ് അല്ല പറയാം. നോക്കിയോട്ടെ ഒരു സെക്കൻഡ്. 6-മത്തെ അതിൽ 6-ൽ 1-മത്തെ ചോദ്യം തന്നെ ഇതിലും ഒന്ന് തന്നെയാണ്. ആരാണ് സന്യാസി? പിന്നെ 2-മത്തെ ചോദ്യം ഇതിൽ തന്നെ ഉള്ളതെന്നാണ്. എന്താണ് യോഗം? എങ്ങനെയുള്ളവർക്ക് ഒരിക്കലും യോഗ്യാവാൻ കഴിയില്ല. 2-മത്തെ എന്താണ് യോഗം?
എന്താണ് യോഗം? എങ്ങനെയുള്ളവർക്ക് യോഗിയാവാൻ കഴിയില്ല? രണ്ടാമത്തെ ചോദ്യം അത് തന്നെ. പിന്നെ ഏഴാമത്തെ കിടക്കുന്നത് കലിയുഗത്തിൽ മോക്ഷത്തിനുള്ള ഏക മാർഗം എന്താണ്? കലിയുഗത്തിൽ മോക്ഷത്തിനുള്ള ഏക മാർഗം എന്താണ്? പിന്നെ ക്വസ്റ്റ്യൻ നമ്പർ 7 കലിയുഗത്തിൽ മോക്ഷത്തിനുള്ള ഏക മാർഗം എന്താണ്? 9 സമാധി എന്നാൽ എന്താണ്? സമാധി എന്നാൽ എന്താണ്? സമാധി എന്നാൽ എന്താണ്? ഓക്കെ, സമാധി എന്നാൽ എന്താണ്? പിന്നെ 16ാമത്തെ ചോദ്യം പ്രത്യാഹാരം എന്നാൽ എന്താണ് അർത്ഥമാക്കുന്നത്? പ്രത്യാഹാരം എന്നാൽ എന്താണ് അർത്ഥമാക്കുന്നത്? ക്വസ്റ്റ്യൻ നമ്പർ ഒന്നുകൂടെ റിപ്പീറ്റ് ചെയ്യാം. 16 നമ്പർ 1 2 7 9 16. 1 2 7 9 16. അതായത് 1 എന്ന് പറഞ്ഞത് ആരാണ്? സന്യാസി. 2 എന്ന് പറഞ്ഞ എന്താണ് യോഗം? എങ്ങനെയുള്ളവർക്ക് ഒരിക്കലും യോഗിയാവാൻ കഴിയില്ല. 7ാമത്തെ ചോദ്യം കലിയുഗത്തിൽ മോക്ഷത്തിനുള്ള ഏക മാർഗം എന്താണ്? 9ാമത്തെ ചോദ്യം സമാധി എന്നാൽ എന്താണ്? 16ാമത്തെ ചോദ്യം പ്രത്യാഹാരം എന്നാൽ എന്താണ് അർത്ഥമാക്കുന്നത്? ഇതിന്റെ മുമ്പ് പറഞ്ഞത് 4 3 5 7 8 അങ്ങനെയാണോ നമ്പർ? 3 4 5 7 8 അധ്യായം 5 3 5 3 4 5 7 8. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. അപ്പൊ ഒരു കാര്യം ചെയ്യാം, ഇത് കറക്റ്റ് ആയിട്ട് എഴുതി ഒന്ന് എനിക്ക് വോയിസ് ഇടാം. അപ്പൊ ക്വസ്റ്റ്യൻസ് മാത്രം. അപ്പൊ ഞാൻ ചെയ്യണ്ടല്ല, ആരെങ്കിലും അങ്ങനെ ചെയ്യാൻ പറ്റുമോ? മനസ്സിലായില്ലേ? സിമ്പിൾ ആയിട്ട് ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് ഉണ്ട്. ഇപ്പൊ ചിലപ്പോൾ മാതാജിമാർക്ക് അല്ലാതെ ഇങ്ങനെ ചെയ്യാൻ പറ്റുന്ന വരില്ല. അതായതുകൊണ്ട് ഞാൻ പറയുന്നത് അത് ചെയ്യാൻ പറ്റുന്നവര് കറക്റ്റ് ആയിട്ട് ചെയ്യാൻ പറ്റുന്നവര് ഒരു കാര്യം ചെയ്യാം. ഞാനൊന്ന് പറഞ്ഞോട്ടെ. കറക്റ്റ് ആയിട്ട് ചെയ്യാൻ പറ്റുന്നവര് ഒന്ന് വോയിസ് ഇട്ടാൽ മതി എനിക്ക്. അപ്പൊ ഞാൻ ആ ഗ്രൂപ്പിൽ ഇട്ടുണ്ട്. എന്താ 1ാമത്തെ ചാപ്റ്ററിൽ 1 ആ ക്വസ്റ്റ്യൻ പറയാം, 2ാമത്തെ ചാപ്റ്ററിൽ ക്വസ്റ്റ്യൻസ് പറയാം. ഒന്ന് വോയിസ് ഇട്ടാൽ മതി. അപ്പൊ എനിക്ക് ഫോർവേഡ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അത് ചിലർക്ക് അത് ചെയ്യാൻ പറ്റില്ല എന്ന് വരും. നമ്മൾ യൂട്യൂബ് കണ്ട് നോട്ട് ചെയ്യാനൊക്കെ ഉള്ള ഇത് കുറച്ച് ഈസി ആയിരിക്കും. മനസ്സിലായില്ലേ? ഇപ്പൊ തന്നെ ഒന്നും എഴുതിയിട്ടില്ല, നെറ്റ് പോയിട്ട് ഒന്നും എഴുതിയില്ല. ലക്ഷ്മി മാതാജി ചെയ്തോളോ? ലക്ഷ്മി മാതാജി ആർക്ക് ചെയ്യാം? വോയിസ് ഇട്ടാ മതിയോ? എനിക്ക് വോയിസ് ഇട്ടാൽ മതി. എന്റെ നമ്പറിലേക്ക് ഒന്ന് വോയിസ് ഇട്ടാൽ മതി. ഓക്കെ. അപ്പൊ ഞാനൊന്ന് ക്രോസ് ചെക്ക് ചെയ്തിട്ട് ഞാൻ ഗ്രൂപ്പിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. പ്രഭുജി 30 ക്വസ്റ്റ്യൻ എഴുതിയോ? ഇപ്പൊ 30 ക്വസ്റ്റ്യൻ 30 ക്വസ്റ്റ്യൻ എഴുതിയിട്ടുണ്ടോ? ഞാൻ വെറും 6 എണ്ണത്തിൽ 5 എണ്ണം എഴുതിയില്ലേ? 6 എണ്ണത്തിൽ 5 എണ്ണം വെച്ച് എഴുതി നമ്മൾ. അപ്പൊ 5000 ഞാൻ 10 എണ്ണം എഴുതിയിട്ടുള്ളൂ. അപ്പൊ അന്ന് ആരൊക്കെ പറഞ്ഞാല് ഭഗവത്ഗീതയിൽ ഓക്കെ. അപ്പൊ ലക്ഷ്മി മാതാജി എനിക്കൊന്നൊരു വോയിസ് ഇട്ടിട്ടിരിക്കട്ടോ. ക്വസ്റ്റ്യൻ നോക്കിയിട്ട് ഓർഡർ വൈസ് 1ാമത്തെ ചാപ്റ്ററിൽ ക്വസ്റ്റ്യനും അതിന്റെ കണ്ടന്റും. അപ്പൊ ഞാനൊന്ന് ക്രോസ് ചെക്ക് ചെയ്തൊരു ഗ്രൂപ്പിൽ. അപ്പൊ അത് ചിലപ്പോ യൂട്യൂബിൽ നോക്കണമെങ്കിൽ കൺഫ്യൂസ് ആവണ്ടെന്ന് വെച്ചിട്ടുണ്ട്. എല്ലാവരും ഒരേപോലെ ആയിരിക്കണം എന്നില്ലല്ലോ. ഓക്കെ. അപ്പൊ നമ്മുടെ വാട്സപ്പിൽ ഇടുവോ പ്രഭുജി? അത് നോക്കാൻ ചെയ്യാൻ പറ്റുന്നവര് ചെയ്യാം. ഇത് അല്ല, എന്നിട്ട് ഈ 30 ക്വസ്റ്റ്യനും നമ്മൾക്ക് ഇത് കിട്ടാൻ വേണ്ടിട്ട് പ്രഭുജിക്ക് വോയിസ് ഇടൂല. അപ്പൊ പ്രഭുജി ലക്ഷ്മി മാതാജിനോട് ഞാൻ പറയുന്ന വെച്ച് കഴിഞ്ഞാൽ യൂട്യൂബിൽ നോക്കാനും അങ്ങനത്തെ ഉള്ള ബുദ്ധിമുട്ടുള്ളവർക്ക് മാത്രമായിട്ടാണ്. മനസ്സിലായ? അത് ക്വസ്റ്റ്യൻ വോയിസ് ഇടുന്നുണ്ട്. അത് നിങ്ങൾക്ക് ഒരു സപ്പോർട്ടിങ് ചെയ്യാൻ പറ്റുന്നവർ യൂട്യൂബ് നോക്കി ഇപ്പൊ പറഞ്ഞ രീതിയിൽ നമുക്കിപ്പോ വാട്സപ്പ് നോക്കിയാൽ നമുക്ക് മനസ്സിലാവും. റെക്കോർഡ് ആയിട്ടുണ്ട് കേട്ടാ. ലക്ഷ്മി മാതാജി വന്നിട്ട് ഞാൻ വോയിസ് വിട്ടുതരാം, എന്നാലും ഓക്കെ. ഈ 30-ല് 15 എണ്ണം വരും അല്ലേ? 30-ല് 15 ക്വസ്റ്റ്യൻസ് വരും. അപ്പൊ വൺ വേർഡ് ക്വസ്റ്റ്യൻ ആൻസർ അല്ല, അതന്നെ വൺ വേർഡ് തന്നെ. ചെറിയൊരു ചിലപ്പോ അതിന് നോക്കിയിട്ട് മാർക്ക് 1 തൊട്ട് 3 വരെ മാർക്ക് ഇടും. അപ്പൊ അതിനനുസരിച്ച് അപ്പൊ ഒരു സെന്റൻസ് 2 സെന്റൻസ് ഒക്കെ വരും അല്ലെ? വരും. അത് നോക്കിയിട്ട് ഞാൻ പറയാം. ഓപ്ഷൻ ഉണ്ടാവോ?
അത് കഴിഞ്ഞ പരീക്ഷ ഓപ്ഷൻ ഇല്ല ഇത്രയും സിമ്പിൾ ഇതിൽ കൂടുതൽ എങ്ങനെ സിമ്പിൾ ആക്കണം. സാധാരണ കഴിഞ്ഞ പ്രാവശ്യം എക്സാം എടുത്തത് കഴിഞ്ഞ ബാച്ചുകാർക്ക് മുഴുവൻ ഞാൻ ഇത് കൊടുത്തു. ഈ ഇത് മുഴുവനും പഠിച്ചുകൊണ്ട് വരാൻ പറഞ്ഞു. 30 പഠിക്കണ്ട. 30 ഈ ഇപ്പൊ എത്രയും 100 ക്വസ്റ്റ്യൻ പഠിപ്പിച്ചിട്ട് അതിൽ നിന്ന് അത്രയും പഠിക്കാൻ പറഞ്ഞു. കഴിഞ്ഞ ബാച്ചില് ഇപ്രാവശ്യം അത് വേണ്ടാന്നുള്ള ഒരു സജഷൻ വന്ന കാരണം കൊണ്ടാണ് അങ്ങനെ ചെയ്തത്. കുറച്ചൊന്നും കൂടെ ഒന്ന് ഫീൽ ആക്കാൻ പ്രഭുജി എക്സാം എന്താണ് എക്സാം മറ്റന്നാൾ വെക്കാം, വ്യാഴാഴ്ച. ഓക്കെ. 2 മണിക്ക് തന്നെയല്ലേ പ്രഭുജി? ഈ സമയത്ത് 3 മണി ഇതേ നേരം 3 to 4 അല്ലേ? എക്സാം തന്നെയല്ലേ ഇപ്രാവശ്യവും? എന്താ കഴിഞ്ഞ പ്രാവശ്യത്തെ മാതിരി എഴുതൽ തന്നെയല്ലേ നമ്മള് പേപ്പറിൽ എഴുതാൻ? അതെ നമ്മള് ഇതിന്ന് ചോദ്യങ്ങൾ ചോദിക്കും, ആ ചോദ്യത്തിന്റെ ആൻസർ ചെയ്യുക. അത് കഴിഞ്ഞിട്ട് നമ്മൾ പറയുമ്പോ കറക്റ്റ് ആൻസർ പറയാം. എത്ര മാർക്ക് ടോട്ടൽ? ടോട്ടല് ഇപ്പൊ അത് ഞാൻ നോക്കട്ടെ. 45 മാർക്ക് വരും ഏകദേശം. 15 ക്വസ്റ്റ്യൻ അല്ലേ? 15 3. പ്രഭുജി പരീക്ഷ എഴുതിയവരും എഴുതണ്ടേ? ഞാൻ 4th ലെവലായി. പരീക്ഷ എഴുതിയെന്ന് വെച്ചാൽ മാതാജിക്ക് അപ്പൊ 4th ലെവൽ 3rd ലെവൽ എഴുതിയിട്ടുണ്ടായിരുന്നു, 2nd ലെവൽ എഴുതിയിട്ടുണ്ടായിരുന്നില്ല മാതാജി? എഴുതി. ഇപ്പോഴും ഞാൻ അറ്റൻഡ് ചെയ്യേണ്ട, വേണമെങ്കിൽ വീണ്ടും എഴുതട്ടെ ചോദിക്കുക പരീക്ഷ. അത് സർട്ടിഫിക്കറ്റ് ഇല്ല മാതാജി? സർട്ടിഫിക്കറ്റ് ഒക്കെ കിട്ടി. അപ്പൊ വേണ്ട, അപ്പൊ അല്ലെങ്കിൽ റിപ്പീറ്റ് വരും. പരീക്ഷ എഴുതി സർട്ടിഫിക്കറ്റ് കിട്ടിയിട്ട് ഉള്ളവര് എഴുതണ്ട. ഓക്കെ. അറിയാം. പിന്നെ അത് ക്ലാസ് പഠിക്കുകയും ചെയ്യാം, എക്സാം എഴുതണ്ട. കാരണം സർട്ടിഫിക്കറ്റ് വീണ്ടും ഇഷ്യൂ ആവും. അത് ശരിയല്ല ചെയ്യുന്നത്. ക്ലിയർ ആയില്ലേ ഹരേഷ്? അപ്പൊ മാതാജി, ലക്ഷ്മി മാതാജി ഒന്ന് കിട്ടിയിരിക്കട്ടെ വോയിസ് എനിക്ക്. അപ്പൊ ഒന്ന് കുറച്ച് കഴിഞ്ഞിട്ട് ഒന്ന് ഇട്ടാൽ മതി. അപ്പൊ ഞാൻ ചെക്ക് ചെയ്തിട്ട് ഞാൻ ഫോർവേഡ് ഇട്ടാം. അപ്പൊ ക്വസ്റ്റ്യൻ സിമ്പിൾ ആയിട്ട് ചാപ്റ്റർ പറയാ, അത് നമ്മ പണ്ടുള്ള ക്വസ്റ്റ്യനും പറയാം. അപ്പൊ ഞാൻ പറഞ്ഞ പോലെ തന്നെ മാതാജി കംപ്ലീറ്റ് നോട്ട് ചെയ്തിട്ടുണ്ടല്ലോ? ഓക്കെ. ഹരേഷ് മാതാജി, താങ്ക് യു മാതാജി. അപ്പൊ വേറെ എന്തെങ്കിലും ക്വസ്റ്റ്യൻ ഉണ്ടോ? ക്ലിയർ അല്ലേ? അപ്പൊ നാളെ നമുക്ക് ക്ലാസ് ഉണ്ടാവും. നാളെ നമുക്ക് എക്സാം. നാളെ നമുക്ക് 7ാമത്തെ ചാപ്റ്റർ എടുക്കും അല്ലേ? നാളെ 7ാമത്തെ ചാപ്റ്റർ എടുക്കും, മറ്റന്നാള് ക്ലാസ് എക്സാം. വേറെ എന്തെങ്കിലും പോയിന്റ്സ് ഉണ്ടോ? ഹരേഷ്, എന്തെങ്കിലും പോയിന്റ്സ് ഉണ്ടെങ്കിൽ എനിക്ക് പേഴ്സണൽ മെസ്സേജ് കിട്ടോ. ഇതിൽ തന്നെ എന്തെങ്കിലും ഡൗട്ടും കാര്യങ്ങളും തോന്നുന്നു വെച്ച് കഴിഞ്ഞാൽ മാതാജിമാർക്ക് ആരെങ്കിലും ഇത്തിരി വിഷമമുള്ള ഒരു കുറച്ച് ഏജ്ഡ് ആയിട്ടുള്ള എന്തെങ്കിലും ബുദ്ധിമുട്ട് വോയിസ് ഇട്ടാൽ മതി. ഞാൻ അവർക്ക് പേഴ്സണൽ ആയിട്ട് ഡീറ്റെയിൽ പറഞ്ഞുതരാം. ഓക്കെ ഹരേഷ്? ശരി. അപ്പൊ കൃപാസിന്ധ്യ പതിനാം പാവനേഭ്യ വൈഷ്ണവേഭ്യ നമാനന്ദോടി വൈഷ്ണവ. ശരി. അപ്പൊ വേറെ എന്തെങ്കിലും? ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ പ്രഭുജി. പ്രഭുജിയുടെ നമ്പർ ഒന്നും കൂടി ഒന്ന് പറഞ്ഞോളൂ എല്ലാവർക്കും വേണ്ടിട്ട്. ഗ്രൂപ്പിലുണ്ടാവൂലേ? ഞാൻ ഗ്രൂപ്പിലിടാം. ഗ്രൂപ്പില് ഓൾറെഡി ഉണ്ട്. എന്നാലും ഞാൻ ജസ്റ്റ് ഒന്ന് ഇടാൻ ചെയ്യാം. ഓക്കെ. മെസ്സേജ് ഇട്ടുണ്ടായിരുന്നല്ലോ. ഓക്കെ, ഞാൻ ഇപ്പൊ ഇടുന്നുണ്ട് കേട്ടോ ഹരേഷ്ണ. ഓക്കെ, താങ്ക് യു ഹരേഷ്ണ. അപ്പൊ നമുക്ക് നിർത്താം. ശരി. ഹരേഷ്ണ പ്രണാമം.